ഹരി രാമ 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 ഹരി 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 കൃഷ്ണ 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 ഹരി എല്ലാവരും ഹരി. മനസ്സിലും കൂടെ ചൊല്ല. എല്ലാവരും മാതാജി ചൊല്ലുന്ന സമയത്ത് നമുക്ക് ഒന്ന് മനസ്സിലും കൂടെ ചെല്ലാം. കാരണം ഭഗവാന്റെ ഹരേ നമ്മൾ കൃഷ്ണ തുടങ്ങാൻ പോണ്. അപ്പൊ ഒന്ന് ഹരേ ഹരി കൃഷ്ണ എല്ലാവരും ചൊല്ല. രാമ രാമ ഹരി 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 കൃഷ്ണ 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 ഹരി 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 രാമ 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 ഹരി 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 കൃഷ്ണ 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 ഹരി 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 രാമ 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 ഹരി. പ്രഭു ഹരേ കൃഷ്ണ മാതാജി, നമ്മളെ ഇത് വന്നില്ലേ? സ്ലൈഡ് വന്നില്ലേ? വന്നിട്ടുണ്ടല്ലോ അല്ലേ? ഓക്കെ, താങ്ക് യു മാതാജി. ശരി, ഹരേ കൃഷ്ണ. നമുക്ക് ആദ്യം തന്നെ മംഗളാചരണം ചെയ്യാം. ഭഗവാനൊന്ന് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് തുടങ്ങാം. നമ്മളെ ഗുരുക്കന്മാരെയും എല്ലാവരെയും ഇതിൽ നമ്മൾ ഇത്രയും നമ്മളെ കൊണ്ട് ഇത്രയും ലെവലിൽ എത്തിച്ച മഹാന്മാരുണ്ടല്ലോ, നമ്മുടെ ഗുരുക്കന്മാരാണ് നമ്മളെ ഇത്രയും കൊണ്ട് എത്തിച്ചിട്ടുള്ളത് നമ്മളെ ഈ ലെവലിലേക്ക്. അപ്പൊ എല്ലാം ഭഗവാനെയും അങ്ങനത്തെ ഗുരുക്കന്മാരെയും എല്ലാവരെയും രാധാറാണിയെയും അതേപോലെ തന്നെ ഭഗവാനെ ശ്രീകൃഷ്ണ ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ അത്രയും നമ്മൾ അത്രയും ഇതിൽ കിടക്കുന്ന വ്യക്തികളാണല്ലോ. അപ്പൊ നമ്മളെ രക്ഷിക്കാന്നുണ്ട് ഭഗവാനെ കൊണ്ട് പ്രാർത്ഥിക്കണം. അങ്ങനെയാണ് മംഗളചരണത്തിന്റെ ഒരു മീനിങ് തന്നെ. നമുക്ക് പറഞ്ഞ അജ്ഞാന തിമിരദേശം, നമുക്ക് അത്തരം തിമിരാണ്, നമ്മൾ അത്ര അജ്ഞാനാണ് നമ്മൾക്ക് ബാധിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് നമുക്ക് രക്ഷിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗുരുവിലൂടെ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. അപ്പൊ ആ ഗുരുവിനെ തന്നെ നമ്മൾ ആദ്യം നമ്മൾ നമിക്കുന്ന ഒരു മന്ത്രമാണ്. അതേപോലെ തന്നെ ആ ഗുരുക്കന്മാരെ ഓരോരുത്തരെയും, അതേപോലെ തന്നെ ശ്രീ വിശാഖാനിച്ച എന്ന് പറഞ്ഞത് ലളിത ശ്രീ, അതായത് രാധാറാണിയുടെ സഖിമാരെയും അവരെയും, അതേപോലെ തന്നെ കരുണാസിന്ധു പിന്നെ രാധാറാണിനെയും, അതൊക്കെ നമ്മള് വർണ്ണിക്കുന്ന ഒരു ആചരണം മംഗളാചരണം. അപ്പൊ ആദ്യം നമുക്ക് മംഗളാചരണം തുടങ്ങാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓ അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം തദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഗണ രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണ ലളിതാ ശ്രീവിശാഖാനിം താംസാം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവത്സാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയം. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരി ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ്. ഗുരുദേവ് ജയ്. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ക്ലാസ് ലെവൽ 2 നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇനി നമ്മൾ 18 ദിവസത്തെ ക്ലാസ്സുകൾ കഴിഞ്ഞു. ഇനി നമ്മൾ 36 ദിവസമാണ് നമ്മൾ പ്ലാൻ ചെയ്യണം. അതായത് അതിൽ കൂടും ചിലപ്പോൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരട്ടി. അതായത് ഇതിൽ വരുമ്പോ ഓരോ അധ്യായത്തിലെയും ഓരോ ശ്ലോകങ്ങളും അതിന്റെ വിവർത്തനവും ഭാവാർത്ഥവും നമ്മൾ പറയും. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ആദ്യം നമ്മൾ എന്താ ചെയ്യുക, ജസ്റ്റ് ഒരു ഓവറോൾ ഐഡിയ മാത്രം കിട്ടുള്ളൂ. ലെവൽ 2 വരുമ്പോൾ ഓരോ അധ്യായത്തിലും മീനിങ്ങും കാര്യങ്ങളും കറക്റ്റ് ആയിട്ട്, അപ്പൊ ശരിക്കും നമുക്ക് കറക്റ്റ് ഭഗവത് എന്താണെന്ന് മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ലെവലുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് പിന്നെ അടുത്ത ലെവലിലേക്ക് വരുമ്പോ അത് രണ്ട് വേറെ ഈശാവാസ്യ ഉപനിഷത്തും ഉപദേശാമൃതം അങ്ങനത്തെ ഉള്ള ബുക്കുകളുണ്ട്. ഇതും വിശ്വാസത്തിന്റെ തന്നെ ഈശാവാസ്യ ഉപനിഷത്തുകൾക്ക് ടച്ച് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഭഗവത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കും.
അത് അതിന് ഇൻട്രസ്റ്റ് ഉള്ള കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഭാവാർത്ഥത്തിൽ തന്നെ നമുക്ക് ഇത്ര ദിവസം കൊണ്ട് നമുക്ക് ജസ്റ്റ് ഇതേപോലെ തന്നെ ഓരോ അധ്യായത്തിന്റെയും ആ ഭാവാർത്ഥം ഇത് മാത്രം പറഞ്ഞു പോകാൻ പറ്റുന്ന സമയം ഉണ്ടാവുള്ളൂ. കാരണം ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ നമുക്ക് മനസ്സിലാവില്ല, അത്രയും ഭഗവാന്റെ ഐശ്വര്യങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് ഇതൊന്നും പെട്ടെന്ന് തീർക്കാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ ആ ലക്ഷ്യം എന്ന് പറഞ്ഞത് ഭഗവാന്റെ കാര്യങ്ങൾ അറിയാം, എത്ര അറിയണം അത്രയും നമുക്ക് ലഭിക്കാം. ആ ശ്രവണ കീർത്തന സ്മരണ ആയ 3 കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമുക്കറിയാം ശ്രവണം എന്ന് പറയുന്നത്. ശ്രവണത്തിൽ കൂടിയാണ് നമുക്കറിയാവുന്നതാണ് പരിഷത്ത് മഹാരാജാവിന് ആത്മീയ ലോകം ഭഗവന്റെ ധാമം ലഭിക്കുന്നതിന് ശ്രവണത്തിൽ കൂടി തന്നെയാണ്. അപ്പൊ ശ്രവണത്തിൽ ഭാഗവതം മുഴുവനും കേൾക്കണം എന്നുള്ളത് പരിശുദ്ധ മഹാരാജാവിന്റെ കഥ നമുക്കറിയാവുന്നതാണ്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട് ശ്രവണത്തിൽ കൂടിയാണ് പരിശുദ്ധ മഹാരാജാവ് ആത്മീയ ലോകത്തിലേക്ക് അല്ലെങ്കിൽ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിയത്. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ ശ്രവണം ഏറ്റവും നമുക്കൊന്നും പറ്റിയില്ലെങ്കിൽ ഭഗവാന്റെ കഥകളും ഭഗവാന്റെ ഇതേപോലെ തന്നെ ഭഗവീത ഭാഗവതം ഇങ്ങനത്തുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രവിക്കണം. അത് കാരണം കൊണ്ടാണ് നമ്മൾ അമ്പലങ്ങളിൽ എല്ലാവരും ഭാഗവത സപ്താഹം നടക്കുമ്പോൾ നമ്മൾ അവിടെ പോണത് എന്തിനാ? പ്രത്യേകിച്ച് ഭഗവാന്റെ ലീലകൾ നമ്മൾ കേൾക്കണം. അപ്പൊ കേൾക്കും തോറും നമുക്ക് ഒരിക്കലും മതിവരാത്ത ഒരു കാര്യമാണ് ഭഗവാന്റെ ലീലകൾ. അപ്പൊ അത് ചെയ്യാം. അതേപോലെ അതിൽ തന്നെ അറിയാം ഭഗവീത എന്ന് പറയുന്നത് നമുക്കറിയാം ശരിക്കും തന്നെ എസെൻസ് ഓഫ് ആൾ വേദിക് ലിറ്ററേച്ചർ എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളുള്ള എല്ലാ വേദിക് ലിറ്ററേച്ചറിന്റെയും ഒരു കൺക്ലൂഷൻ അല്ലെങ്കിൽ ഒരു സമ്മറി നമുക്ക് കിട്ടിയിരിക്കും. അപ്പൊ ഇതാണ് വേദാന്തം എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കും. അപ്പൊ അതിൽ നിന്ന് നമുക്ക് കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ജീവിതകാലം ഇത്രയും കുറവുള്ളൂ അല്ലെ, നമുക്ക് കൂടി വന്ന 70, 80, 100 മാക്സിമം 100 അല്ലെ, അത്ര ഏജ് ഉള്ളൂ. ഇതിന്റെ ഉള്ളിൽ ഇത് മുഴുവൻ വായിച്ച് മനസ്സിലാക്കുക എന്ന് പറഞ്ഞത് പ്രാക്ടിക്കൽ അല്ല. അപ്പൊ ഇതിലെ ഏറ്റവും സമ്മറി അതാണ് പറഞ്ഞത്. നമ്മളെ ഭഗവതിനെ നമ്മൾ പറഞ്ഞത് ലൈഫിന്റെ മാനുവലാണ്. ഇത്രയെങ്കിലും നമ്മൾ വായിച്ച് മനസ്സിലാക്കിയിരിക്കണം. എന്നാലോ നമുക്ക് 2 തരമുണ്ട്, ഒന്ന് ആത്മീയ ലോകം, ഭൗതിക ലോകമുണ്ട്. അപ്പൊ ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിലേക്ക് കടക്കണമെങ്കിൽ ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഭൗതിക ലോകത്തിൽ തന്നെ വീണ്ടും കുടുങ്ങിക്കെടുക്കും. അതാണ് പറയുന്നത്. നമ്മൾ ഭൗതിക ലോകത്തിൽ നിന്ന് എങ്ങനെ ആത്മീയ ലോകത്തിലേക്ക് കടക്കാം എന്നാണ് ശരിക്കും ഭഗവത് അല്ലെങ്കിൽ ആത്മീയതയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അല്ലെങ്കിൽ ഭക്തി തന്നെയാണ് ഭഗവാൻ ഇതിൽ കൂടെ പറഞ്ഞു തരുന്നത്. അല്ലാണ്ട് വേറെ ഒന്നുമില്ല. നമുക്ക് അതിൽ പല കാര്യങ്ങൾ തോന്നുമ്പോൾ ഭൗതികമായിട്ട് ടച്ച് ചെയ്യുന്ന പോലെ തോന്നുന്നുവെങ്കിലും സത്യത്തിൽ മുഴുവൻ ആത്മീയത അതിലും ഭഗവാന്റെ നാമത്തെ പറ്റിയാണ് നമുക്ക് മുഴുവനായിട്ട് ഇതിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ അതാദ്യം മനസ്സിലാക്കാം. പിന്നെ നമുക്ക് പതുക്കെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇതില് മെയിനായിട്ട് ഭഗവതയില് 5 കാര്യങ്ങൾ നിങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ശരിക്കും ഭഗവത എന്ന് പറയുമ്പോൾ 5 കാര്യങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉണ്ട്. ഒന്ന് നമുക്കറിയാവുന്നത് പോലെ പരമാത്മാവ്, ജീവാത്മാവ്, കാലം, പ്രകൃതി, കർമ്മ, ഇങ്ങനെ 5 കാര്യങ്ങളാണ് ഭഗവതയിൽ പഠിപ്പിക്കുന്നത്. അതിന് നമ്മൾ ഏറ്റവും ഭഗവത എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ വരേണ്ട കാര്യങ്ങൾ 5 കാര്യങ്ങളാണ് ഭഗവതയിൽ പറഞ്ഞതെന്ന്. പരമീശ്വരൻ അല്ലെങ്കിൽ പരമാത്മാവ്, അതിനെപ്പറ്റി കഴിഞ്ഞ് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. പരമാത്മാവ് ഭഗവാൻ, പരമാത്മാവ്. പിന്നെ നമ്മളെ ജീവാത്മാവ്, അത് നമ്മളൊക്കെ ജീവാത്മാക്കളാണ്. അപ്പോഴും ആത്മാവ് 2 സ്ഥലത്ത്. ഹരേഷ്ണ പ്രഭു ഒന്ന് മ്യൂട്ട് ചെയ്യാം. അപ്പോ ജീവാത്മാവ്, പിന്നെ വരുന്നതാണ് പ്രകൃതി. പ്രകൃതി എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന ഈ ലോകം മുഴുവനും പ്രകൃതിയാണ്. പിന്നെ കാലം, ഇതിനെ നയിക്കുന്നത് കാലം. പിന്നെ വരുന്നതാണ് കർമ്മം, നമ്മളെല്ലാം ചെയ്യണം. എല്ലാവരും ഒന്നിനൊന്ന് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ ഈ കാര്യങ്ങൾ മുഴുവനാണ് ശരിക്കും ഭഗവത നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഭഗവത എന്ന് പറഞ്ഞത് ഈ 5 കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ് ഭഗവത പറഞ്ഞു തരുന്നത്. അപ്പൊ ഈശ്വരനാര്, ജീവാത്മാവ് അല്ലെങ്കിൽ പരമാത്മാവാര്, ജീവാത്മാവാര്, പ്രകൃതി എന്താണ്, നമ്മുടെ കർമ്മം എന്താണ്, അതേപോലെ തന്നെ കാലം, ഈ കാര്യങ്ങളെ പറ്റിയാണ്. അപ്പൊ ഓരോ അധ്യായത്തിന് അതിന്റെ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളിതിങ്ങനെ പഠിപ്പിച്ചുകൊണ്ടാണ്. പിന്നെ നമ്മൾ എപ്പോഴും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവത പഠിക്കേണ്ടത് ഭഗവാനിൽ നിന്നാണ് അല്ലെ, ഭഗവാന്റെ വാണിയാണല്ലേ, ഭഗവാന്റെ ശബ്ദത്തിൽ നിന്നാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ അതേപോലെ തന്നെ ഭഗവാൻ ആരോടാ പറഞ്ഞു കൊടുത്തത് ആ ചാനലിൽ കൂടെ തന്നെ ആയിരിക്കണം നമ്മൾ പഠിക്കേണ്ടത്. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭൗതികതയിലായാലും ചിന്തിച്ചാൽ അറിയാം, നമ്മൾ ഒരു റെക്കഗ്നൈസ്ഡ് കോളേജിൽ നിന്നല്ലാണ്ട് നമ്മൾ എന്തെങ്കിലും പഠിക്കാണ്ട് പോയി കഴിഞ്ഞാൽ അതിനൊരു വാല്യൂബിലിറ്റി ഇല്ല. കാരണം ഒരു സിലബസ് ഉണ്ടാവില്ല അല്ലെ, തോന്നിയ പോലെ എന്തെങ്കിലും പഠിച്ചിട്ട് കാര്യമില്ല. എന്ന് പറഞ്ഞ പോലെ നമ്മൾ എപ്പോഴും റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു ലൈനിൽ നിന്ന് ഒരു സർക്യൂട്ടിൽ നിന്നായിരിക്കണം അതിന് നമ്മൾ ആത്മീയത പഠിക്കുമ്പോൾ നമ്മൾ ആചാര്യ പരമ്പരകളിൽ നിന്നാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ നമ്മൾ പഠിക്കുന്ന ആചാര്യ പരമ്പര എന്ന് പറയുന്നത് മധ്വാചാര്യ, അതായത് ബ്രഹ്മ മധ്വ ഗൗഡിയ
പരമ്പര എന്നാണ് പറയുന്നത്. അതായത് ഇതിന്റെ പരമ്പര സ്റ്റാർട്ട് ആവുന്നത് നമുക്കറിയാം എല്ലാത്തിന്റെ അൾട്ടിമേറ്റ് ഭഗവാനിൽ നിന്നല്ല. അപ്പൊ ഭഗവാനിൽ നിന്ന് വരുന്നതാണ് ബ്രഹ്മാവ്, ബ്രഹ്മാവിൽ നിന്നും വ്യാസദേവൻ നിന്ന് മധ്വാചാര്യൻ ഇങ്ങനെ ഗുരുക്കന്മാരിങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ലാസ്റ്റ് ഒരു 500 വർഷം മുന്നേ ചൈതന്യ മഹാപ്രഭു എന്നുള്ള വലിയൊരു ആചാര്യൻ, അതിൽ പിന്നെ ഇങ്ങനെ ആചാര്യന്മാർ വന്ന് 32ാമത്തെ ആയിട്ടുള്ളതാണ് ശ്രീ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. അങ്ങനെ അത്തരമായിരുന്നു പരമ്പര വന്ന് നിൽക്കുന്നത്. അപ്പൊ ആ പ്രഭുപാദർ രചിച്ചിട്ടുള്ള പ്രഭുപാദർ ഭഗവീതനെ ആ യഥാരൂപം ഭഗവാൻ എന്താ പറഞ്ഞത് അതേപോലെ തന്നെ വേറൊരു കാര്യങ്ങൾ ഭക്തി അല്ലാണ്ട് വേറൊരു കാര്യങ്ങൾ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. കറക്റ്റ് ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞ പോലെ തന്നെ അതും ഇതുപോലെ തന്നെ ആചാര്യ പരമ്പരയിൽ പറഞ്ഞിട്ടുള്ള ആചാര്യന്മാരുടെ കോട്ടിങ്സോട് കണക്ട് ഒക്കെ ചെയ്തിട്ടാണ് നമുക്ക് യഥാരൂപം എന്നുള്ള ഭഗവത് യഥാരൂപം നമുക്ക് തന്നിട്ടുള്ളത്. ആ യഥാരൂപമാണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നത്. അപ്പൊ ശരിക്കും ഇതിൽ വേറൊരു കാര്യമില്ല. അപ്പൊ നമുക്ക് ഭഗവതിയിൽ ശ്രദ്ധിച്ചാൽ അറിയാം ഭക്ഷണം എങ്ങനെ കഴിക്കേണ്ടതെന്നൊക്കെ അതിലുണ്ട് അല്ലെ. നമ്മുടെ സാത്വികമായിട്ടുള്ള ഗുണങ്ങൾ ലഭിക്കേണ്ടത്, രാജസീയമായിട്ടുള്ള ഗുണങ്ങൾ ലഭിക്കേണ്ടത്, പല വർണ്ണങ്ങളും അവരെ ക്യാരക്ടറും നമ്മൾക്കറിയാം ബ്രാഹ്മണര്, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ അവരെ ക്യാരക്ടേഴ്സ് അതൊക്കെ അതിന്റെ സൈഡ് പ്രൊഡക്ട്സ് ആണ്. മനസ്സിലായി? ബേസിക് ആയിട്ട് നമ്മൾ ഇതെല്ലാം കൊണ്ടുവരുന്നത് ഭൗതികതയല്ല ആത്മീയതയിലേക്കുള്ള വഴികാട്ടിയാണ്. അപ്പൊ അതാണ് ഇതിൽ ഉദ്ദേശിച്ചുള്ളത്. അപ്പൊ പ്രഭുപാദർ ഈ ബുക്കിലൂടെ ഉദ്ദേശിച്ചുള്ളത് ഭഗവാൻ എന്ത് പറഞ്ഞ് അത് നമ്മളെ മനസ്സിലാക്കാം എന്നാണ് ഇതിന്റെ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതിലെ പോലെ തന്നെ നമ്മൾ ആചാര്യ പരമ്പര എന്ന് പറയുമ്പോൾ ഈ പരമ്പര മാത്രമല്ല, പിന്നെ ശരിക്കും വൈഷ്ണവ രീതിയിൽ പരമ്പരകളുണ്ട്, പല രീതിയിലുള്ള. ഇപ്പൊ വൈഷ്ണവ രീതിയിൽ വരുമ്പോ 4 തരം പരമ്പരകൾ വരുന്നുണ്ട്. അതിലൊന്നാണ് ബ്രഹ്മ പരമ്പര, അതേപോലെ തന്നെ രുദ്ര പരമ്പര, രുദ്ര പരമ്പര അല്ലെങ്കിൽ സ്ത്രീ പരമ്പര. അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നതാണ് പിന്നെ കുമാരന്മാർ. അങ്ങനെ 4 തരം പരമ്പരകളുണ്ട്. അതിൽ വരുന്നതാണ് ബ്രഹ്മാവിന്റെ ലയിൽ നിന്ന് വരുമ്പോഴാണ് നമുക്ക് ആ പേര് വന്നിട്ടുള്ള. ആ ചാനലിൽ കൂടെ വരുമ്പോഴാണ് നമ്മൾ ബ്രഹ്മ മത്വ ഗൗഡിയ പരമ്പര. ആ പരമ്പരയിൽ കൂടി വരുന്ന ഗുരുക്കന്മാരുടെ ലെറ്റേഴ്സ് കോട്ടിങ്സും അല്ലെങ്കിൽ അവര് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ക്ലാസ്സസ് മുന്നോട്ട് പോകുന്നത്. ഏകദേശം നിങ്ങൾക്ക് അതിന്റെ ബേസിക് കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഇനി അധ്യായത്തിലേക്ക് കടക്കാം. അപ്പൊ ഭഗവത് എന്താണ്? ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഉപദേശം അല്ലെങ്കിൽ അതാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പൊ ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അത് ആദ്യം ഇപ്പൊ നമുക്കറിയാം ഇതിൽ 18 അധ്യായങ്ങളുള്ളത് ഭഗവത്ഗീതയില്. അപ്പൊ നിങ്ങൾക്ക് അത് കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. 18 അധ്യായങ്ങളുണ്ട്. അതിൽ തന്നെ 3 സെക്ഷൻസ് ഉണ്ട്, ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം, അങ്ങനെ 3 സെക്ഷൻസ് ആയിട്ട് ഡീൽ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ 6 ചാപ്റ്റേഴ്സാണ് കർമ്മയോഗം. പിന്നത്തെ 7 തൊട്ട് 12 വരെയുള്ള ചാപ്റ്റേഴ്സാണ് ഭക്തിയോഗം. പിന്നത്തെ 12 തൊട്ടുള്ള 13 തൊട്ട് 18 വരെയുള്ള ചാപ്റ്റേഴ്സാണ് ശരിക്കും ജ്ഞാനയോഗം. ഇങ്ങനെയാണ് ജനറൽ ആയിട്ട് അതിനെ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ അത് മാത്രമേ അല്ലെങ്കിൽ കാണാം, അതിൽ മിക്സ് ആയിട്ട് വരും. പക്ഷെ ഒരു ജനറൽ കാറ്റഗറി എന്ന് പറയുമ്പോൾ അങ്ങനെയാണ് അതിൽ തിരിച്ചു വെച്ചിട്ടുള്ളത്. അപ്പൊ ജസ്റ്റ് അത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇനി ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് അപ്പൊ കർമ്മയോഗത്തിലെ ഇതാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. അപ്പൊ അതിൽ ഫസ്റ്റ് അധ്യായം എന്ന് പറയുന്നത് ഭഗവതിയിലെ അധ്യായത്തിലെ ഫസ്റ്റ് അധ്യായം കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈനിക നിരീക്ഷണം അല്ലെങ്കിൽ അർജുന വിഷാദ യോഗം, അർജുനന്റെ വിഷമം. അതാണ് ഈ ശരിക്കും അവിടെ നിന്ന് തൊട്ടുന്നതല്ല. ശരിക്കും നമുക്ക് സാധാരണ രീതിയിൽ അറിയാം അവിടെ നിന്ന് തൊട്ടുണ്ട്. അർജുനന് ശരിക്കും യുദ്ധം ചെയ്യാനുള്ള ഒരു മടി വരുന്നുണ്ട്. ഇത്തരം വലിയ ബന്ധുജനങ്ങളൊക്കെ ഞാൻ യുദ്ധം ചെയ്യേണ്ടതെന്നുള്ള, അപ്പൊ അതിൽ കിട്ടാൻ എനിക്ക് പാപം എന്താണ്, അങ്ങനത്തെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് ആ വിഷമാണ് ആ ഫസ്റ്റ് അധ്യായത്തിൽ പറഞ്ഞു. അപ്പൊ ആദ്യം തന്നെ ആ യുദ്ധരംഗാണ് സ്റ്റാർട്ട് ആവുന്നത്. അവിടെ നിന്നാണ് പിന്നെ ഏകദേശം ഫസ്റ്റ് ചാപ്റ്റർ കഴിഞ്ഞ് സെക്കൻഡ് ചാപ്റ്റർ പകുതിയോടുകൂടി ശരിക്കും ഭഗവാൻ പറഞ്ഞു കൊടുക്കും. 2-ാം അധ്യായത്തിന് 47-ാമത്തെ ശ്ലോകമാണ് തോന്നുന്നത്. ശരിക്കും അവിടെ നിന്ന് തൊട്ടാണ് ഭഗവാൻ ശരിക്കും അർജുനന് ഉപദേശിച്ചു കൊടുക്കുന്നത്. അപ്പൊ അധ്യായത്തിന്റെ ആദ്യത്തെ ശ്ലോകം നമുക്ക് തുടങ്ങാം. അതിന് ജനറൽ ആയിട്ടുള്ള ചില കാര്യങ്ങൾ ഉണ്ടാവും. ഓക്കെ. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപക ആചാര്യനായ, അപ്പൊ ഞാൻ പറഞ്ഞില്ല 32ാമത്തെ ഗുരുവാണ് കൃഷ്ണകൃപാമൂർത്തി ദിവ്യപൂജ ശ്രീമതി AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ. അപ്പൊ ഇത്രയും ഗുരുക്കന്മാരിൽ 32ാമത്തെ ഗുരുവായിട്ടുള്ള പ്രഭുപാദറാണ് ഈ ബുക്ക്, അതായത് ഭഗവത് യഥാരൂപം ഈ ബുക്ക് ഡെവലപ്പ് ചെയ്ത് ഭഗവത്
യഥാരൂപം. നിങ്ങൾ വാങ്ങിച്ചിട്ടില്ലെങ്കിൽ ഈ ബുക്ക് എന്തായാലും വാങ്ങിച്ചിരിക്കണം. കാരണം ഇത് വായിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു കാര്യം, അപ്പൊ നമ്മൾ സെക്കൻഡ് ലെവലിൽ എത്തുമ്പോഴേക്കെങ്കിലും നമ്മൾ എന്തായാലും ഈ ബുക്ക് വാങ്ങിച്ചിരിക്കണം. ഏകദേശം 350-400 ആ റേഞ്ചിലാണ്. നമുക്ക് എങ്ങനെയായാലും ഇത് കിട്ടണില്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞാൽ മതി, കോണ്ടാക്ട് ചെയ്ത് നമുക്ക് ബുക്ക് കിട്ടും. കാരണം ഈ ബുക്ക് വേണം നമുക്ക് ഭഗവത്ഗീതയല്ലേ പഠിക്കുന്നത്. അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മളൊരു 400 രൂപയെങ്കിലും നമ്മൾ പല ഓൺലൈനായാലും കിട്ടും. നിങ്ങൾക്ക് ഓൺലൈൻ സൈറ്റുകളുണ്ട്, ഇഷ്ടത്തിന് ഡിസ്കൗണ്ട് സൈറ്റ് ഉണ്ട്, അല്ലെങ്കിലും കിട്ടും. പല രീതിയിൽ നമുക്ക് ബുക്ക് അവൈലബിൾ ആണ്. ബുക്ക് മസ്റ്റ് ആയിട്ട് എല്ലാവരും വാങ്ങിച്ചിരിക്കണം. നിങ്ങൾ ഫസ്റ്റ് ലെവൽ കഴിഞ്ഞു സെക്കൻഡ് ലെവൽ കടക്കുമ്പോൾ എന്താണ്, നമ്മൾ അതിൽ കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്തല്ലേ നമുക്ക് ഭഗവാനെ പറ്റി കൂടുതൽ അറിയണം. അപ്പൊ നമ്മൾ ബുക്ക് എന്തായാലും ഉണ്ടായിരിക്കണം, അതാണ് മസ്റ്റ്. പിന്നെ അപ്പൊ അതിന് അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രഭുപാദർ എന്ന് പറഞ്ഞത്, പ്രഭുപാദർ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപകനാണ്. അപ്പൊ ഇത്രയും കാലം എന്തുകൊണ്ട് ഇല്ലായില്ലെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഉണ്ടായിരുന്നു. പക്ഷെ കുറച്ചും കൂടെ പ്രഭുപാദർ വന്ന സമയത്ത് എന്താ, ഈവൻ അമേരിക്കൻ, അത് നമ്മുടെ ഇന്ത്യനെ പുറത്തേക്ക് പോയിട്ട് പ്രഭുപാദർ ശരിക്കും ന്യൂയോർക്ക് ആ ഭാഗത്താണ്, അമേരിക്കൻ ഐക്യനാടുകളിലാണ് കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചത് തന്നെ. അവിടത്തുള്ള ജനങ്ങളെ ഉത്ബോധിപ്പിക്കുക എന്നുള്ള രീതിയും കൂടി ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ആകെ ഡെവലപ്പ് നമ്മളവിടെയും ഇതിന്റെ, പക്ഷെ നമ്മളെ ഉണ്ടായിരുന്നാണ് ഇന്ത്യയിൽ, ഇതിലുള്ളതാണ് ഇപ്പോഴും. അവിടെ നിന്ന് ശരിക്കും അതിന്റെ ഒരു ബ്രാഞ്ച് പോലെ തന്നെയാണ് അവിടെ തുടങ്ങിയത്. പക്ഷെ കൃഷ്ണാവബോധ സമിതി വേൾഡ് വൈഡിൽ ഇപ്പൊ ഹൈലി ഡെവലപ്ഡ് ആയി കഴിഞ്ഞു. കാരണം ഭഗവാന്റെ ആ ഒരു പ്രീതി ശരിക്കും ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർക്ക് കിട്ടിയത് കാരണം കൊണ്ട് ലോകമെമ്പാടും ഇപ്പോ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ഉണ്ട്. അപ്പൊ അതാണ് ഇതില്ല. അപ്പൊ പ്രഭുപാദ എഴുതിയ ഒരു ഭഗവത്ഗീതയുടെ യഥാരൂപമാണ് നമ്മളിവിടെ ക്ലാസ്സിൽ നമ്മൾ പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ പ്രഭുപാദർ പറയുന്നത് ഗീത ഒരു അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ്. അപ്പൊ നമുക്കറിയാവുന്നത് പോലെയാണ് അല്ലെ, നമുക്കത് നമ്മളെ ഉത്തേജിപ്പിക്കണം. കാരണം ഭഗവാനെ പറ്റിയുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി. എന്താണ് ആത്മീയത, അല്ലെങ്കിൽ എന്താണ് ഭഗവാൻ, അല്ലെങ്കിൽ എന്താണ് ഭഗവത് ധാമം, ഇതൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. കാരണം നമുക്ക് എന്തുകൊണ്ടാണ് നമ്മൾ ശരിക്കും ഭഗവത്ഗീത നമുക്ക് ഭഗവാനെ അട്രാക്ഷൻ ആവാൻ, അല്ലെങ്കിൽ ഭഗവത്ഗീത പഠിക്കാൻ നമുക്ക് ആഗ്രഹം വരാൻ കാരണം എന്നാണ്. അപ്പൊ അത് പറയുന്നുണ്ട്. ശരിക്കും നമുക്ക് ഭഗവത്ഗീത പഠിക്കാൻ അല്ലെങ്കിൽ ഭഗവത്ഗീത അറിയാൻ ആഗ്രഹം ഉണ്ടാവുന്ന ഒരു വ്യക്തിനെ പറ്റി പറയുമ്പോൾ ആ വ്യക്തിക്ക് ഉണ്ടാവുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അങ്ങനെ ഒരു ചിന്ത നമ്മളിലേക്ക് വരുന്നുണ്ട്. എന്ത് ചിന്തയായിരിക്കും നമ്മളിലേക്ക് വരാ, നമ്മളിൽ ഫസ്റ്റ് വരാൻ ചിന്തിക്കുന്നത്, ഞാൻ സാധാരണ രീതിയിൽ നമ്മൾ ആത്മീയമായിട്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുക, ഞാൻ എവിടെന്നാ വന്നത്, അല്ലെ, എന്തിനാ വന്നത്, അല്ലെങ്കിൽ എനിക്ക് എന്താ ഈ ക്ലേശങ്ങൾ ഉണ്ടാവുന്നത്, എന്തുകൊണ്ട് ഞാൻ മരിക്കുന്നു, എന്തുകൊണ്ട് മരിച്ചതിന് ശേഷം എവിടേക്ക് ഞാൻ പോകണം, അങ്ങനെയുള്ള ചിന്താഗതികൾ നമ്മളിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ആത്മീയതയിലേക്ക് കടക്കുന്നത് അല്ലെ. അപ്പൊ അത് തന്നെയാണ് പ്രഭുപാദ. അപ്പൊ അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഭഗവത്ഗീത പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഭഗവത്ഗീത വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആത്മീയ ലോകം ഉണ്ടെന്നും അവിടേക്ക് കടക്കേണ്ട വഴികളും കാര്യങ്ങളും ഒക്കെ. അപ്പൊ നമ്മൾ ഈ ലോകത്ത് വരുന്നത് ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു ഇത് മാത്രമുള്ള അല്ലെ. നമുക്ക് ശരിക്കും നമ്മുടെ സ്ഥാനം എന്ന് പറഞ്ഞത് ആത്മീയ ലോകമാണെന്നും നമ്മൾ വരുന്നത് ഇവിടെ ടെമ്പററി ആണെന്നും, നമുക്ക് എന്താണ് ഈ ഭൗതിക ലോകത്തിലെ സുഖം അത് അറിയാൻ വേണ്ടി ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ വരുന്നതാണ് അല്ലെ. അവിടെ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് അത് അത്ര സുഖമുള്ള കാര്യമല്ല. പക്ഷെ അത് മനസ്സിലാവാണ്ട് വീണ്ടും നമ്മൾ ഒരേ ജന്മങ്ങളായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണം അതായത് ഭൗതികതയിൽ വരുമ്പോൾ ഭൗതികയുടെ നിയമങ്ങളും കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടത് വരും. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ഇതിൽ വരുമ്പോൾ പറയാൻ ഞാൻ. ഓക്കെ, അപ്പൊ ഇത്രയും നമ്മൾ മനസ്സിലാക്കുക. ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രബോധർ, അതായത് നമുക്ക് എന്താണെന്ന്, ശരിക്കും ആത്മീയത എന്താണെന്ന് പ്രഭുപാദർ ഈ ഭഗവത്ഗീത ബുക്കിലൂടെ അല്ലെങ്കിൽ ഭഗവാനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്ന ഒരു ഗ്രന്ഥമാണിത്. പ്രഭാതിക്ക് ജയ്, ഗുരുദേവ്ക്ക് ജയ്, ആനന്ദകോടി വൈഷ്ണവഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. ഭഗവത്ഗീത വളരെ ശ്രദ്ധയോടെ പഠിക്കണം. അത് നമ്മുടെ ബാഹ്യ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. അപ്പൊ നമുക്കറിയാം, നമുക്ക് 2 തരം പ്രവർത്തനങ്ങൾ ഉണ്ടല്ലോ. ഒന്ന് ബാഹ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഒന്ന് ആന്തരികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ. വേറൊരു രീതിയിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ബദ്ധാവസ്ഥയുണ്ട്, നമ്മളെ മൗലികമായിട്ടുള്ള അവസ്ഥയുണ്ട്. അപ്പൊ രണ്ടും ഉണ്ട്. നമുക്ക് മൗലികമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ മൗലികം അല്ലെ, നമ്മുടെ ബേസിക് എന്ന് പറഞ്ഞത് നമ്മുടെ ആത്മാവ്. ഞാൻ എന്ന് പറയുന്നത് തന്നെ എന്റെ ആത്മാവ് അല്ലെ, അതാണ് ഞാൻ അല്ലെ. ബാക്കിയുള്ളതൊക്കെ എന്റേതല്ല, അത് ആ ലോകത്ത് വന്ന കാരണം കൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ബദ്ധാവസ്ഥയിൽ നമുക്ക് പല കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അതിന് പറഞ്ഞ നമ്മൾ ആ ബാഹ്യ പ്രവർത്തനങ്ങളെ അടക്കം നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. എങ്ങനെ? നമ്മൾ ഭഗവത്ഗീത വളരെ ശ്രദ്ധയോടെ പഠിക്കണമെങ്കിൽ നമ്മൾ ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളും ആന്തരികമായിട്ടുള്ള കാര്യങ്ങളും നമുക്ക് അത് കൂടുതൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അതാണ് ഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ചിന്തിക്കുന്നതല്ല. ഭക്തിയും ഇതേപോലെ തന്നെ ഒരു ശാസ്ത്രമാണ്. ആ ശാസ്ത്രത്തിൽ കടന്ന് നമ്മൾ അതിൽ മുന്നേറണം.
എന്നാലേ നമുക്കത് ബലമുണ്ടാവും. അല്ലാണ്ട് എനിക്ക് ഭക്തി ഉണ്ട് എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ ഭക്തിയിൽ നമുക്കിപ്പോ വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന്റെ ഓരോ കോളേജും അതിന്റെ ഹയർ എഡ്യൂക്കേഷനും നമ്മൾ പഠിക്കണം അല്ലെ. നമ്മൾ 10th കഴിഞ്ഞെന്ന് വെച്ചാൽ അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. എന്ന് പറഞ്ഞ പോലെ തന്നെ ഭക്തി നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം. അതെന്ന് പറഞ്ഞത് അത് നമ്മുടെ ബാഹ്യപ്രവർത്തനം അപ്പൊ ബാഹ്യപ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചു കഴിഞ്ഞാലേ നമുക്ക് ആത്മീയമായിട്ടുള്ള ഉന്നതി ഉണ്ടാവാൻ കഴിയുള്ളൂ. അല്ലാണ്ട് നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവും അതിനനുസരിച്ച് നമ്മൾ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ഉന്നതി ഉണ്ടാവില്ല. ഒരാൾ തത്വചിന്തയുടെ ഒഴുക്ക് മനസ്സിലാക്കണം, ഒറ്റയ്ക്കല്ല. അപ്പൊ നമുക്ക് പറഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് മനസ്സിലാവില്ല. കാരണം നമ്മൾ ആത്മീയതയിലേക്ക് കിടക്കുന്ന സമയത്ത് അതിന് നമുക്കൊരു ഗുരുവിന് ആവശ്യമുണ്ട്. ഗുരുവിൽ കൂടിയോ അല്ലെങ്കിൽ ആ ഒരു ഭക്തി പ്രസ്ഥാനം അല്ലെങ്കിൽ സത്സംഗങ്ങൾ, നല്ല വ്യക്തികളായിട്ടുള്ള ഭക്തന്മാരെ കൂടെയുള്ള സംഘങ്ങളിൽ കൂടി മാത്രമേ നമ്മളിലേക്ക് മുന്നേറാൻ കഴിയുള്ളൂ. നമുക്കത് ഭൗതികമായിട്ട് ചിന്തിച്ചാൽ തന്നെ അറിയാം അല്ലെ. നമ്മൾ ഏത് ഗ്രൂപ്പിൽ പെടുന്നു അതേപോലെ ആയിട്ട് തീരും. നമ്മൾ നല്ല ഗ്രൂപ്പിൽ പെടണമെങ്കിൽ അതേ രീതിയിൽ. ഇപ്പൊ അത് സയൻസ് ഗ്രൂപ്പിൽപ്പെട്ട സയൻസ്, മാത്സ് ഗ്രൂപ്പിൽപ്പെട്ട മാത്സ് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഗ്രൂപ്പ് നമ്മൾ ആത്മീയതയിലേക്ക് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ലെവലിലേക്ക് വീഴും. അപ്പൊ നമ്മൾ ഒറ്റയ്ക്ക് നമുക്ക് നമ്മളെപ്പോഴും കീർത്തനല്ല സങ്കീർത്തനാണെന്നല്ല പറയുന്നത് നമ്മള്. അപ്പൊ സംഘമായിട്ടുള്ള കീർത്തനം അതാണ്. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതും 10 പേര് ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം ഭൗതികതയിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ സങ്കീർത്തനങ്ങൾ, സംഘമായിട്ടുള്ള കീർത്തനങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതിന്റെ ആത്മീയമായിട്ടും അതിന്റെ ഒരു വൈബ്രേഷൻസ് ഒക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതുള്ളൂ. അതെന്ന് പറഞ്ഞത് ഒറ്റയ്ക്കല്ല. അതിന് കൃഷ്ണബോധ പ്രസ്ഥാനം എന്ന് പറഞ്ഞത് എല്ലാവർക്കും കൂടിയാണ്. അതിലൊരു ഒറ്റ കണ്ടീഷനുള്ളൂ. പല പ്രസ്ഥാനങ്ങളുണ്ട്, അത് പല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നത് അല്ലെ. നമ്മൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്, അല്ലെങ്കിൽ വേറെ സാമൂഹ്യ പ്രസ്ഥാനങ്ങളുണ്ട്. അതിനൊക്കെ ഒരേ എയിം ഉണ്ടാവും, ഒരു ഇന്റൻഷൻ ഉണ്ടാവും, ഇന്നതിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അതേപോലെ തന്നെ കൃഷ്ണബോധ പ്രസ്ഥാനം എന്ന് പറഞ്ഞത് ഭഗവാന് വേണ്ടി ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. വേറെ അതിൽ യാതൊരു ഇതില്ല. ഭഗവാൻ അൾട്ടിമേറ്റ് ആണ്, ഭഗവാന്റെ ദാസരാണ്. നമ്മൾ ഭഗവാന് വേണ്ടി ജീവിക്കുക, ഭഗവാന് വേണ്ടി സ്വയം സമർപ്പണം ചെയ്യുക. അതാണ് ഭഗവത്ഗീത, അതാണ് ശരിക്കും കൃഷ്ണബോധ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം. അപ്പൊ അതിലേക്കാണ് നമ്മളെല്ലാവരെയും കൊണ്ടുപോകുന്നത്. അതായത് വേറൊന്നുമില്ല, ഭഗവാനിലെ എല്ലാവരെയും ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാൻ നമ്മളെ കൊണ്ടാവുന്നത്. കാരണം ആരാണ് ഭക്തൻ, ആരാണ് ഭക്തൻ എന്ന്, ആരുടെ മേലിലാണ് ഭഗവാന്റെ കരുണ, ഇതൊന്നും നമുക്കറിയില്ല. അപ്പൊ എവിടെ നിന്നാണോ 10 പേരുണ്ടെങ്കിൽ ചിലപ്പോൾ അതിലൊരാളായിരിക്കും പ്യുവർ ഡിവോട്ടി, നമുക്കറിയില്ല. നമ്മളിപ്പോ ചന്ദനം ചെയ്തു, പറ്റത് ചെയ്തു, ഇതൊക്കെ നടന്ന് കുറെ ശ്ലോകങ്ങൾ പറഞ്ഞു, അതൊന്നും ഭക്തരാവണം എന്നില്ല. കാരണം ഭക്തൻ എന്ന് പറഞ്ഞത് ഭഗവാന്റെ കരുണ കിട്ടിയവർക്ക് മാത്രമേ ഭക്തനാവാൻ കഴിയുള്ളൂ. അപ്പൊ അതിലാ ഗ്രൂപ്പിൽ നമ്മൾ ചെന്ന് പെടാം. അപ്പൊ ആ പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ കാരുണ്യം കൊണ്ടും അത് പറഞ്ഞത് അത്രയും കാരുണ്യങ്ങൾ ഉണ്ടായിരിക്കാൻ മാത്രമേ നമുക്ക് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ആ സത്സംഗങ്ങൾക്കാണ് പ്രഭുപാദര് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. ഭഗവാന്റെ കൃഷ്ണന്റെ കാരുണ്യം ശങ്കരാചാര്യ ഗീതയെ അമൃതത്തിന്റെ നദിയായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം ശങ്കരാചാര്യരുടെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ ആ ശങ്കരാചാര്യർ പറഞ്ഞിട്ടുള്ളത് തന്നെ ഗീത എന്ന് പറഞ്ഞ അമൃതത്തിന്റെ നദിയാണ്. അപ്പൊ അറിയാം, നമുക്കറിയാം ഗംഗാ നദിയിൽ കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പുണ്യം, നമ്മളെ പാപങ്ങളെല്ലാം മാറുന്നു. അപ്പൊ അമൃതത്തിന്റെ നദി അത്രയും ഇമ്പോർട്ടൻസ് ആണ് ശരിക്കും ഗീതേനെ പറ്റിയിട്ട് ശങ്കരാചാര്യർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ അമൃതം നമ്മൾ രുചിക്കണം. അതിന് നമ്മൾ ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങൾ വായിക്കുന്നത് തന്നെ പറയുന്നത് എന്ന് വെച്ചാൽ നമ്മൾ അമൃത് രുചിക്കുന്നത് തുല്യാണ്. നമുക്കറിയില്ല, ആ വേദമന്ത്രങ്ങൾ തന്നെയാണ് അല്ലെ. ആ മന്ത്രങ്ങൾ നമ്മളെ ചുണ്ടിൽ നിന്ന് വരാന്ന് തന്നെ പറയുന്നത്. നമുക്ക് എത്ര കോടി ജന്മങ്ങൾ അത്രയും നമ്മൾ പുണ്യങ്ങൾ ചെയ്തുകൊണ്ടായിരിക്കാം നമ്മൾ ഇങ്ങനത്തെ ക്ലാസ്സുകളിലും അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കാൻ കഴിയുന്നത്. അല്ലാത്തവർക്ക് അത് കേൾക്കാൻ കഴിയില്ല. എത്ര വിളിച്ചാൽ അവർ വരില്ല. കാരണം അവർക്ക് ഇൻട്രസ്റ്റ് ഭൗതികതയിലാണ്. അപ്പൊ അങ്ങനത്തെ പല കാര്യങ്ങളുണ്ട് നമുക്ക്. അപ്പൊ ബഹുനാം ജന്മനാം മന്ദേ ജ്ഞാനവാൻമാം പ്രഭുത്യത വാസുദേവം സർവമിതി സമഹാത്മാ സുദുർലഭം. അത്രയും സുദുർലഭമാണ് നമുക്ക് ഭഗവാനെ പറ്റി അറിയാനും കേൾക്കാനുള്ള ആഗ്രഹം ഉണ്ടാവുന്നത് തന്നെയാണ് പറയുന്നത്. അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് അങ്ങനെ കേൾക്കാൻ ആഗ്രഹം ഉണ്ടായാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം നമുക്ക് ഭഗവാന്റെ എന്തൊരു കാരുണ്യം നമുക്ക് ലഭിച്ചിട്ടുണ്ടെന്ന്. അപ്പൊ അതിൽ പറയുന്നത് പിന്നെ എന്താണ്, അർജുന യുദ്ധം ചെയ്യാൻ ആയ ആദ്യത്തെ ചാപ്റ്ററിലെ കാര്യങ്ങളിലേക്ക് പോടാണ്. ജീവാത്മാവിനോടുള്ള അനുകമ്പയാൽ ഭഗവാൻ കൃഷ്ണൻ ഗീത ഉപദേശിക്കുന്നു. അപ്പൊ ഭഗവാൻ നമ്മൾ ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞു. അപ്പൊ ഭൗതിക ലോകത്തിൽ എങ്ങനെ ആത്മീയ ലോകത്തിലേക്ക് പോകാം എന്നുള്ള കാര്യങ്ങൾ, അതായത് അനുകമ്പയാണ്. കാരണം എന്നൊക്കെ നമ്മൾ ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ ബദ്ധസ്ഥനായിട്ടുള്ളൊരു ബദ്ധാത്മാവ് എന്നാണ് പറഞ്ഞത്. നമുക്ക് 2 തരം ആത്മാവുണ്ട്.
ഒന്ന് ബദ്ധാത്മാവുണ്ട്, ഒന്ന് മുക്താത്മാവുണ്ട്. ബദ്ധാത്മാവ് എന്ന് പറഞ്ഞത് നമ്മൾ ഭൗതിക ലോകത്തിൽ നിൽക്കുമ്പോൾ നമ്മളെ ബദ്ധാത്മാവ് എന്ന് പറയും. ഭൗതിക ലോകത്തിലേക്ക് പുറത്തേക്ക് കടന്നാൽ, അത് ആത്മീയ ലോകത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മൾ മുക്തനായി, അതായത് നമ്മൾ ഫ്രീ ആയി. അല്ലെ, മുക്തൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫ്രീ ആയി കഴിഞ്ഞു, നമുക്ക് വേറൊരു കണക്ഷൻസും ഇല്ല, അതെന്ന് പറഞ്ഞത്. അപ്പൊ എങ്ങനെയാണ് ഭൗതിക ബദ്ധാത്മാവിൽ നിന്നും മുക്താത്മാവിലേക്ക് കടക്കേണ്ട രീതികളാണ് ശരിക്കും ഭഗവത്ഗീതയിൽ നമുക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നത്. നമ്മൾ ഭഗവത്ഗീത തുടങ്ങുന്നതിന് മുന്നേ ജസ്റ്റ് നമുക്കറിയാം മഹാഭാരതത്തിലുള്ള ഒരു ഇതൊന്നല്ല. അപ്പൊ അതെന്താണ് കുരുവംശം എന്ന് പലർക്കും അറിയാൻ പറ്റും. എന്നാൽ ജസ്റ്റ് ഞാൻ ആ കുരുവംശത്തിനെ പറ്റി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പൊ നമുക്കറിയാം കുരുവംശം എന്ന് വരുമ്പോൾ ആദ്യം വരുമ്പോ അതിൽ കുറെ രാജാക്കന്മാരുണ്ട്. അതിൽ വരുന്നത് ഫസ്റ്റ് വരുന്നത് ശാന്തനു മഹാരാജാവാണ്. ശാന്തനു മഹാരാജാവിന് ഗംഗ എന്ന് പറഞ്ഞൊരു ഭാര്യ ഉണ്ടായിരുന്നു. അതിൽ വരുന്നതാണ് ഭീഷ്മര്. പിന്നെ ശാന്തന് സത്യവതി ഭാര്യ ഉണ്ടായിരുന്നു. സത്യവതിയിൽ വരുന്ന 2 മക്കളാണ് ചിത്രാംഗതനും വിചിത്രവീര്യനും. പിന്നെ സത്യവതിയിൽ തന്നെ പരാശരമുനിക്ക് ഉണ്ടാവുന്ന മകനാണ് വ്യാസദേവൻ. ഇതാണ്. പിന്നെ ചിത്രാംഗതൻ ആദ്യമേ തന്നെ മരിച്ചു പോകും. വിചിത്രവീര്യന് 2 ഭാര്യന്മാരുണ്ട്, അംബിക, അംബാലിക, അങ്ങനെ 2 ഭാര്യന്മാരുണ്ട്. ആ 2 പിന്നെ വിചിത്രവീര്യനും മരണപ്പെട്ടു പോവുക. അങ്ങനെ വരുമ്പോ അംബികയ്ക്കും അംബാലിയയ്ക്കും മക്കളില്ലാതെ വരികയും വ്യാസദേവന്റെ ഇതിലാൽ അവർക്ക് മക്കൾ ഉണ്ടാവുകയും ചെയ്യണം. ആ മക്കളാണ് ശരിക്കും ഒന്ന് അംബികയ്ക്ക് ഇതുപോലെ തന്നെ ധൃതരാഷ്ട്രര്, പിന്നെ പാണ്ഡു, പിന്നെ ദാസിയിൽ ഉണ്ടാവുന്ന പുത്രനാണ് വിദുരൻ. ഇത് നമുക്ക് ജസ്റ്റ് ജനറൽ അറിയാൻ പറ്റും, എന്നാലും ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ധൃതരാഷ്ട്രര്, പാണ്ഡു, വിദുരൻ, അങ്ങനെ 3 പുത്രന്മാരുണ്ടായി. അംബാലിക, പിന്നെ ദാസി. ആരിൽ നിന്ന്? വ്യാസദേവനിൽ നിന്ന്. അങ്ങനെ 3 പുത്രന്മാരുണ്ടായി. അങ്ങനെ ധൃതരാഷ്ട്രയുടെ ഭാര്യയുടെ പേരാണ് ഗാന്ധാരി. ഗാന്ധാരിയുടെ സഹോദരനാണ് ശകുനി. അപ്പൊ ധൃതരാഷ്ട്രർക്ക് ഗാന്ധാരിയില്ല, അല്ലെങ്കിൽ ധൃതരാഷ്ട്രയുടെ പുത്രന്മാരാണ് നമുക്കറിയാം 101 പുത്രന്മാരുണ്ട്. അതില് വരുന്നതാണ് മെയിൻ ആയിട്ട് ദുര്യോധനൻ, ദുശാസനൻ, ദുസ്ല എന്ന് പറഞ്ഞത് സഹോദരി. അങ്ങനെ 98 മക്കൾ, 98 + 3, അപ്പൊ 101 മക്കളാണ് ശരിക്കും ധൃതരാഷ്ട്രർക്കുള്ളത്. അതിൽ ഒരു സ്ത്രീ, അതായത് ദുസ്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ 100 മക്കളാണ് ധൃതരാഷ്ട്രർക്കുള്ളത്. അതുപോലെ പാണ്ഡുവിന് 5 മക്കളുണ്ട്. അതിൽ യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ, അങ്ങനെ 5 പുത്രന്മാരുണ്ട്. കർണൻ എന്ന് പറയാം കുന്തിക്ക് സൂര്യദേവനില് ഉണ്ടായ ആ ചൈതന്യത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ് കർണൻ. അതേപോലെ തന്നെ ഭീമാർജുനന്മാരില് യുധിഷ്ഠിരൻ നമുക്കറിയാം. യുധിഷ്ഠിരൻ എന്ന് പറയുമ്പോൾ ധർമ്മപുത്രൻ എന്ന് പറയാം, അതായത് ധർമ്മപുത്രൻ, ധർമ്മിഷ്ഠൻ, അല്ലെങ്കിൽ ധർമ്മപുത്രനാണ്. ഭീമൻ എന്ന് പറയുമ്പോൾ വായുദേവന്റെ. അർജുനൻ എന്ന് പറയുമ്പോ നമ്മുടെ ഇന്ദ്രന്റെ ചൈതന്യാണ്. നകുല സഹദേവൻ എന്ന് പറയുമ്പോ അശ്വിനി ദേവന്മാരെ ചൈതന്യാണ്. അതാണ്. പിന്നെ നെക്സ്റ്റ് അർജുനന്റെ മക്കൾ എന്ന് പറയുമ്പോൾ അർജുനന് സുഭദ്രയിലുണ്ടായ പുത്രനാണ് അഭിമന്യു. പിന്നെ അഭിമന്യുല് ഉത്തരയിലുണ്ടായ പുത്രനാണ് പരീക്ഷിത്ത്. ഈ പരീക്ഷത്തിനാണ് ശരിക്കും പരീക്ഷത്തിന്റെ മരണം നമുക്കറിയാം. ദശകൻ കടിച്ച 7 ദിവസത്തിനുള്ളിൽ മരിക്കുന്നു. അങ്ങനെ ആ 7 ദിവസത്തിനുള്ളിൽ ഭാഗവതം മുഴുവനും ശ്രവിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക്, അങ്ങനെ ആ ശ്രവണത്തിൽ കൂടി ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയാണ് പരീക്ഷിത്ത്. അതിന് ശ്രവണത്തിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്ന് പറയുന്നത്. പിന്നെ ദ്രൗപദി, നമുക്കറിയാം പഞ്ചവാട്ടന്മാരുടെ ഭാര്യയാണ് ദ്രൗപദി. ആ കാര്യം അത്. പിന്നെ സുഭദ്ര എന്ന് പറഞ്ഞത് അർജുനന്റെ ഭാര്യ തന്നെയാണ്. അതാര്യ കൃഷ്ണന്റെയും ബലരാമന്റെയും സഹോദരിയാണ് സുഭദ്ര. ഇതാണ് ഇതിന്റെ ഒരു ബേസിക് ഒരു കുരുവംശം എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ ഇതിന്ന് തുടങ്ങിയിട്ടാണ് പിന്നെ മഹാഭാരത യുദ്ധത്തിൽ ഇവർ തമ്മിലുള്ള യുദ്ധമാണല്ലേ ശരി കുരുവംശവും, അതായത് 2 ചേട്ടനനിയന്മാരായിട്ടുള്ള ഒരു യുദ്ധം നടക്കണതല്ല. അതിന്റെ കുറെ കഥകളുണ്ട്, അവിടേക്ക് നമ്മൾ നീങ്ങണില്ല. അപ്പൊ ഇനി നമുക്ക് ഭഗവത്ഗീതയിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാം. അപ്പൊ ഭഗവത്ഗീതയുടെ വിഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, കർമ്മയോഗ, ഭക്തിയോഗ, ജ്ഞാനയോഗ, അങ്ങനെ 3 സെക്ഷൻസ് ആയിട്ടാണ് ശരിക്കും ഭഗവത്ഗീതയെ തിരിച്ചിട്ടുള്ളത്. അതായത് ആദ്യത്തെ 6 അധ്യായം കർമ്മയോഗം, 7 തൊട്ട് 12 വരെയുള്ളത് ഭക്തിയോഗം, പിന്നെ 13 തൊട്ട് 18 വരെയുള്ളത് ജ്ഞാനയോഗം എന്ന് പറയും. അതില്
ആചാര്യന്മാർ ഭക്തിയോഗ ശ്രീമദ് ഭഗവത്ഗീതയുടെ മധ്യത്തിലായിരിക്കുന്നതിന്റെ കാരണം പറഞ്ഞിരിക്കുന്നു. അവ താഴെ കൊടുത്തിരിക്കുന്നു. കാരണം നമ്മൾ സാധാരണ രീതിയിൽ ചിന്തിക്കുക ഭക്തി എന്ന് പറഞ്ഞത് ഏറ്റവും അൾട്ടിമേറ്റ് ഉണ്ടല്ലോ, അപ്പൊ ലാസ്റ്റ് അല്ലേ വരണ്ടെന്നാണ് നമ്മൾ സാധാരണ രീതിയിൽ എല്ലാവരും ചിന്തിക്കുക അല്ലെ. ഭഗവാനെ കിട്ടാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്, ബാക്കിയെല്ലാം നമുക്ക് കിട്ടും, അത് നമുക്കറിയാം അല്ലെ. ഭഗവാനെ നമ്മൾ സാധാരണ രീതിയിലും കേട്ടിട്ടുണ്ട്, ഭഗവാന്റെ കാര്യങ്ങളിൽ നമുക്ക് കിട്ടും. അതിനു വേണ്ടിയാണല്ലോ എല്ലാവരും എളുപ്പത്തിന് വേണ്ടിയിട്ടുള്ള നമ്മൾ പല ദേവന്മാരെ ആരാധിക്കുന്നതൊക്കെ. അത് കാരണം കൊണ്ട് എല്ലാവരും ലാസ്റ്റിന് ഭഗവാൻ ശ്രീകൃഷ്ണനെ പ്രാർത്ഥിക്കുള്ളൂ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അതിന് കാരണം ഇത് തന്നെയാണ്. ഭഗവാൻ ശരിക്കും തരുന്നത് നമുക്ക് മുക്തിയാ, ബാക്കി എല്ലാവരും നമുക്ക് ഭൗതിക ഐശ്വര്യങ്ങൾ തരും. അതാണ് അതിന്റെ പ്രത്യേകത. ഭഗവാൻ തരുന്നത് ഈ ലോകത്തിൽ നിന്ന് തന്നെ നമ്മളെ കൊണ്ടുപോകണം. മറ്റുള്ളവർ ഈ ലോകത്തിൽ തന്നെ നമുക്ക് പല കാര്യങ്ങളും തരണം, അതാണ് അതിന്റെ ഡിഫറൻസ്. അപ്പൊ നമുക്ക് ഉദ്ദേശിച്ചത്, നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ഭൗതികതയിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് വിദ്യാഭ്യാസം വേണം, അല്ലെങ്കിൽ പൈസ വേണം, നല്ല കുടുംബം വേണം, അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും സാധാരണ രീതിയിൽ നമ്മൾ ചിന്തിക്കുക. ഭൗതികതയുടെ പ്രത്യേകത അതാണ് മായ എന്ന് പറഞ്ഞത്. ഈ മായയിൽ പെട്ട് നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ മായയിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നത് മുകുന്ദൻ അല്ലെങ്കിൽ ഭഗവാനാണ്. അപ്പൊ ആ ഭഗവാന് അങ്ങനെ പെട്ടെന്ന് തരില്ല. അതിന് ശരിക്കും ഭഗവാന് രണ്ട് ശക്തികളുണ്ട് ബേസിക് ആയിട്ട്. ഇതെല്ലാതും ഭഗവാന്റെയാണ്, പക്ഷെ ഭഗവാന് രണ്ട് ശക്തികളിൽ ഒന്നാണ് ആന്തരിക ശക്തിയും ബഹിരംഗ ശക്തിയും. അപ്പൊ ബഹിരംഗ ശക്തിയിൽ വരുന്നതാണ് ഈ പ്രകൃതി. അപ്പൊ അതല്ലെങ്കിൽ നമ്മൾ ദുർഗാദേവി എന്ന് പറയും. ദുർഗാദേവിയാണ് ശരിക്കും ഭൗതിക പ്രകൃതിയുടെ കൺട്രോളർ. അപ്പൊ ഭൗതിക പ്രകൃതിയിൽ എന്ത് കാര്യങ്ങളും നടക്കുന്നതൊക്കെ ദുർഗാദേവിയുടെ കൺട്രോളിലായിരിക്കും. അപ്പൊ നമുക്ക് പല കാര്യങ്ങൾ ചെയ്യുന്ന അതിന്റെ സുഖവും ദുഃഖങ്ങളും ഒക്കെ ആ നിയമത്തിനനുസരിച്ച് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷെ അതിൽ നിന്ന് ഭഗവാനിലേക്ക് പോകുമ്പോൾ ദുർഗാദേവി തന്നെ അത് കംപ്ലീറ്റ് ഫിൽട്ടർ ചെയ്തിട്ടായിരിക്കും നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ അത്രയും ഫിൽട്രേഷൻ അവിടെ നടന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ആന്തരിക ശക്തിയിലേക്ക് കിടക്കുന്നത്. അപ്പോഴും ഭഗവാന്റെ അടുത്ത് എത്തിയിട്ടില്ല. ആന്തരിക ശക്തിയും കഴിഞ്ഞിട്ട് വേണം ഭഗവാനിലേക്ക് എത്താൻ. ആ ഭഗവാനിൽ എത്താന്ന് പറഞ്ഞാൽ തന്നെ അതിന്റെ അർത്ഥം നമ്മൾ മുക്തനായി, മുകുന്ദൻ ആ ലെവലിലേക്ക് നമ്മൾ ഉയർന്നു, ഭഗവാന്റെ ആത്മീയ ലോകത്തിലേക്ക് നമ്മൾ കടന്നു. ആത്മീയ ലോകം തന്നെ നമുക്കറിയാം പല രീതിയിലുണ്ട്. വൈകുണ്ഠ ലോകങ്ങളുണ്ട്. ആ ഒരു ലോകമല്ല, വൈകുണ്ഠ ലോകങ്ങൾ എന്ന് പറയുന്നത്. അതിന് ഓരോ ലോകത്തിലും ഇപ്പൊ നമ്മൾ പറയില്ല, ഓരോ ലോകങ്ങൾക്കും ഇപ്പൊ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരാഹത്തിന്റെ അപ്പൊ അവിടെ അതിന് ഒരു വൈകുണ്ഠ ലോകമാണ്. അതിന്റെ കൺട്രോൾ തന്നെ വരാഹസ്വാമിയാണ്. അതേപോലെ തന്നെ ശ്രീരാമസ്വാമി, അതേപോലെ തന്നെ വേറെ നമ്മളെ അങ്ങനെ കുറെ ദേവതമാരുണ്ടല്ലോ. എല്ലാ ദേവന്മാരും ഒക്കെ വൈകുണ്ഠ ദേവന്മാരെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അംശം. ദേവതകൾ മുഴുവനും ഭൗതിക ലോകത്തിന് 7-14 ലോകത്തിലെല്ലാവരും ദേവന്മാരുള്ളത്. ദേവന്മാരപ്പുറത്ത് വിഷ്ണു തത്വം മുഴുവനുള്ളത് ആത്മീയ ലോകത്തിലാണ്. ഇത് ഞാൻ പറഞ്ഞു മാത്രമല്ല. അപ്പൊ ഭക്തിയോഗം എന്തുകൊണ്ട് സെന്ററിൽ വെച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്കറിയാം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, നമ്മളൊരു വീട്ടിൽ ഒരു കബോർഡ് ഉണ്ടെങ്കിലും നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാധനം ഏറ്റവും ഉള്ളിൽ ഏറ്റവും സിമ്പിൾ സൂക്ഷിച്ചു വെക്കും എന്ന് പറഞ്ഞ പോലെ ഭക്തിയോഗ അത്ര ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാരണം കൊണ്ട് ആ ഭഗവത്ഗീതയുടെ ബുക്കിൽ തന്നെ ഏറ്റവും സെൻട്രൽ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളൂ. കാരണം നമുക്കറിയാം ഒരു രാജാവ് പോകുമ്പോൾ ചുറ്റും എന്തുണ്ടാവും, ഭടന്മാരുണ്ടാവും, പക്ഷെ രാജാവ് സെൻട്രൽ ആയിരിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഭഗവത്ഗീതയിലെ ഭക്തിയോഗ അതിന്റെ ഉള്ളിൽ വെച്ചിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻസ് ആണ്. ഞാൻ കർമ്മയോഗ ഭക്തിയോഗ എന്ന് ജസ്റ്റ് ജനറൽ ആയിട്ടൊന്ന് പറയാം. കർമ്മയോഗ, ഭക്തിയോഗ, ജ്ഞാനയോഗ ഡീറ്റെയിൽ ആയിട്ട്, അല്ലെങ്കിൽ നമ്മളെ ക്ലാസ് മൂവ് ആവില്ല. ഓക്കെ, ഇനി ശ്രീ പ്രഭുപാദയുടെ വ്യാഖ്യാനം താഴെ കൊടുത്തിരിക്കുന്ന വൈഷ്ണവന്മാരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനം ആക്കിയിട്ടുള്ളതാണ്. അപ്പൊ പ്രഭുപാദർ ഈ ബുക്ക് ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് ഏതൊക്കെ ആചാര്യന്മാരുടെ ബുക്കുകൾ റെഫർ ചെയ്തിട്ടാണ് എഴുതിയിട്ടുള്ളതെന്നും കൂടെ പറയണം. പ്രമുഖമായി ആ ആചാര്യ പരമ്പരയിൽ തന്നെയുള്ള, ഞാൻ പറഞ്ഞില്ലേ ഗൗഡിയ വൈഷ്ണവ പരമ്പര എന്ന് പറഞ്ഞില്ല, ആ പരമ്പരയിലുള്ള പ്രമുഖമായിട്ടുള്ള ആചാര്യന്മാരുണ്ട്. അപ്പൊ ആ ആചാര്യന്മാരില് പ്രമുഖനായിട്ടുള്ള ശ്രീല ബലദേവ് വിദ്യാഭൂഷൺ, ശ്രീല വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ, ശ്രീല ശ്രീധര സ്വാമി, ശ്രീപാദ് രാമാനുചാരി, ഇങ്ങനെ ഇട്ടിട്ടുള്ള വളരെ വലിയ പരമ്പരയിലുള്ള വലിയ ആചാര്യന്മാരുടെ ഗ്രന്ഥങ്ങളും അവരുടെ കോട്ടിങ്സും അങ്ങനെ പല കാര്യങ്ങളും റെഫർ ചെയ്തിട്ടാണ് ഭഗവത്ഗീത യഥാരൂപം പ്രഭുപാദർ ഡെവലപ്പ് ചെയ്തത്. അപ്പൊ അതിന്റെ ജസ്റ്റ് എവിടെ നിന്നാണ് നമ്മൾ പറയൂലേ, എന്തൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ ആരൊക്കെയെന്ന് എവിടെ നിന്നാണ് കോട്ട് ചെയ്തെന്ന് പറയണം. അപ്പോൾ അതിന്റെ ഒരു ആധികാരിക ഉണ്ടാവുള്ളൂ. അതാണ് അതിൽ പറയുന്നത്. പിന്നെ ഭഗവത്ഗീതയിൽ നമുക്കറിയാം 700 ശ്ലോകങ്ങൾ ഉണ്ടെന്ന് അറിയാം. ആ 700 ശ്ലോകങ്ങളിൽ തന്നെ
ഭഗവാൻ ശ്രീകൃഷ്ണൻ 574 ശ്ലോകങ്ങൾ പറയുന്നുണ്ട്, അർജുനൻ 84 പറയുന്നുണ്ട്, സഞ്ജയനൻ 41 പറയുന്നുണ്ട്, ധൃതരാഷ്ട്രൻ ഒരേ ഒരു ശ്ലോകം പറയുന്നുള്ളൂ. കാരണം അത് നമ്മൾ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കി പറഞ്ഞാൽ, കാരണം ധൃതരാഷ്ട്രൻ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അത്ര സാർത്ഥകനാണ്. സാർത്ഥത്തിന് ഒരു കാര്യം മാത്രമേ ചിന്തിക്കാനുള്ളൂ, വേറൊന്നും അല്ലാതെ എനിക്ക്. അപ്പൊ അതിൽ തന്നെ അത് ക്ലോസ് ആവണം. അതാണ് ധൃതരാഷ്ട്രർക്ക് ഒരേ ഒരു ശ്ലോകം മാത്രമേ ഉള്ളൂ, അല്ലാതെ എനിക്കെന്നുള്ള ചിന്തി, ഇനി ഈ ലോകം തന്നെ എനിക്ക്. അതാണ് ശരിക്കും ഒരു നമ്മൾ സാധാരണ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാല് എല്ലാ ജീവാത്മാക്കളും അങ്ങനെയാണ്. എല്ലാ ജീവാത്മാക്കളും നമ്മൾ ഉറുമ്പ് തൊട്ട് നമ്മുടെ മനുഷ്യൻ ഏറ്റവും വലിയ ജീവാത്മാക്കളെല്ലാം എന്താ ചിന്തിക്കുക, ബ്രഹ്മാവ് വരെ ചിന്തിക്കുക ഈ ലോകം മുഴുവൻ എനിക്കുള്ളതാണ് അല്ലെ. നമ്മളെ ചിന്താഗതി എല്ലാവരും എന്നെ അംഗീകരിക്കണം, എന്നോട് ചോദിക്കണം, ഞാൻ ചിന്തിക്കുന്ന അനുസരിച്ച് പ്രവർത്തിക്കുള്ളത്, ഈ ലോകം മുഴുവൻ എനിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചിന്താഗതി ആയിരിക്കും എല്ലാ ജീവാത്മാക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവര് ജീവാത്മാക്കൾ പ്യുവറാണ്. പക്ഷെ അതിന് ചുറ്റുമുള്ള ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോ നമുക്ക് 2 ശരീരങ്ങളാണ് ലഭിക്കുക. ഒന്നെന്ന് പറയുന്നത് സ്ഥൂല ശരീരം, നെക്സ്റ്റ് എന്ന് പറയുന്നത് സൂക്ഷ്മ ശരീരം. അപ്പൊ സ്ഥൂല ശരീരം എന്ന് പറഞ്ഞത് നമ്മൾ പഞ്ചഭൂത നിർമ്മിതമാണ്, അതറിയില്ല പഞ്ചഭൂതത്തിൽ നിന്ന്. അപ്പൊ സ്ഥൂല ശരീരം എന്ന് പറയുമ്പോൾ അതും കൊണ്ടുവച്ചിട്ടാണ് നമ്മൾ ആത്മാവ് അടുത്ത ജന്മങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നത്. അതിൽ വരുന്നതാണ് 3 എണ്ണം, അതായത് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. അത് സ്ഥൂല ശരീരം. മറ്റത് പഞ്ചഭൂതങ്ങൾ, സൂക്ഷ്മ ശരീരം. സ്ഥൂല ശരീരം എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതം എന്ന് പറയും, അതായത് നമുക്ക് അഗ്നിവായു, ജലം, ഭൂമി, അതൊക്കെ പഞ്ചഭൂത നിർമ്മിതമാണ് നമ്മുടെ ശരീരം എന്ന് പറയും. അപ്പൊ അതെന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഭൗതിക ലോകത്തിൽ നിന്ന് വിട പറയുന്ന സമയത്ത് മരണിക്കുന്നതോടുകൂടി ഈ പഞ്ചഭൂതങ്ങൾ മുഴുവനും ആ പഞ്ചഭൂതത്തിലേക്ക് നമ്മൾ ലയിക്കണം അല്ലെ. എവിടെ നിന്നാണ് നമ്മൾ എടുത്തത് അവിടെ തന്നെ നമ്മൾ കൊടുത്തിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അതാണ് പ്രത്യേകത. നമ്മൾ ഈ ലോകത്തിൽ വരുമ്പോ ഇവിടുന്ന് പലതും എടുക്കും, അത് കഴിഞ്ഞ് പോകുമ്പോൾ അത് അവിടെ തന്നെ കൊടുത്തിട്ട് നമ്മൾ പോകും. പക്ഷെ ഈ സ്ഥൂല ശരീരം മാത്രം ആ കൂടെ കൊണ്ടുപോകും, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം ഇത് കൊണ്ടും. ഇതാണ് നമ്മളെ അടുത്ത ജന്മത്തിൽ എന്താവണം, എങ്ങനെ ഏത് ജീവി ആവണം, അല്ലെങ്കിൽ ഏത് കുടുംബത്തിൽ ജനിക്കണം, എങ്ങനെ ആവണം എന്ന് നിശ്ചയിക്കുന്നത്. അതിനായിട്ടുള്ള ദേവന്മാരുണ്ട്. ആ ദേവന്മാരാണ് നിശ്ചയിക്കുന്നത്. നമ്മളെ കർമ്മവും നമ്മളെ ആഗ്രഹവും ഒക്കെ വെച്ചിട്ട് ഏത് ജന്മം വേണം, ഏത് ആകൃതി വേണം എന്നൊക്കെ നിശ്ചയിച്ചിട്ട് നമ്മളെ അടുത്ത ജന്മത്തിലേക്ക് കൊണ്ടുപോണത്. അതൊക്കെ നടക്കുന്നത് ഭൗതിക ലോകത്തിലാണ്. അത് ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. അധ്യായം 1, കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈനിക നിരീക്ഷണം. അർജുന വിഷാദ യോഗം എന്നും പറയാന്. അതിൽ ഫസ്റ്റ് പറയുന്ന ധൃതരാഷ്ട്ര ഉവാചം. ധൃതരാഷ്ട്രനാണ് ഫസ്റ്റ് പറയുന്ന ശ്ലോകം. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദായുത്സവ മാമക പാണ്ഡവ ചൈവ കിമകുർവദ സഞ്ജയ. ധൃതരാഷ്ട്ര പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സ്കരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡവോത്തരവും എന്ത് ചെയ്തു? അപ്പൊ ശരിക്കും ധൃതരാഷ്ട്രർ ചോദിക്കുകയാണ്, അവര് ഇത്രയും പുണ്യസ്ഥലം. അപ്പൊ ശരിക്കും അതില് ആ മീനിങ്ങിൽ തന്നെ ഈ ഒരു ഒറ്റ ശ്ലോകത്തിൽ തന്നെ നമുക്ക് പല കാര്യങ്ങളും വായിച്ചെടുക്കാൻ പറ്റും. അതിൽ ഫസ്റ്റ് പറഞ്ഞത് എന്താണ്? എന്റെ പുത്രന്മാര്. ശരിക്കും നമുക്കറിയാം, പാണ്ഡവരായാലും ധൃതരാഷ്ട്രരും മക്കൾ എന്ന് പറയുന്നത് ശരിക്കും ധൃതരാഷ്ട്രം ഒരിക്കലും പറയാൻ പാടില്ലാത്ത ഒരു വേർഡാണ്. ഒന്നാമത്തെ പാണ്ഡു ഇല്ലാത്ത സമയം. അപ്പൊ എന്റേതെന്നുള്ള ആ എന്റേതെന്ന് വെച്ചിട്ടാണ് ശരിക്കും ഭഗവത് തുടങ്ങുന്നത്. എന്റേതെന്ന് പറഞ്ഞ ഈ ലോകത്തിൽ ഒന്നുമില്ല. നമുക്ക് ഈ ലോകത്തിൽ എന്താ ഉള്ളത്? നമ്മൾ ഈ ലോകത്തിലേക്ക് ഒന്നുമില്ലാത്താണ് നമ്മൾ വന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ അതിന് പറഞ്ഞു, അപ്പൊ എന്റേത് എന്ന് തുടങ്ങി അത് തന്നെയാണ് ഫസ്റ്റ് കട്ട് ചെയ്യേണ്ടത് നമ്മൾ. അതിന് പിന്നെ വേറൊരു കാര്യം പറഞ്ഞത് പുണ്യസ്ഥലമായ കുരുക്ഷേത്രം. അപ്പൊ അവിടെ തന്നെ ധൃതരാഷ്ട്രർക്ക് അറിയാം ഇത് പുണ്യസ്ഥലം. കുരുക്ഷേത്രം എന്ന് പറഞ്ഞത് പുണ്യമായിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ പുണ്യമായിട്ടുള്ള സ്ഥലങ്ങളില് നല്ല ധർമ്മങ്ങൾ മാത്രമേ നടക്കുള്ളൂ. അപ്പൊ ധൃതരാഷ്ട്രക്കുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ യുദ്ധം നടക്കുമോ എന്നാണ് പേടി. കാരണം യുദ്ധം നടക്കണം, എന്റെ മക്കൾ ജയിക്കണമെങ്കിൽ യുദ്ധം നടക്കണം. പക്ഷെ ഈ പുണ്യസ്ഥലമായതുകൊണ്ട് ഇനി ദുര്യോധനൊക്കെ മനസ്സ് മാറിയോ? അങ്ങനെ മനസ്സ് മാറിക്കഴിഞ്ഞാൽ എന്താ? യുദ്ധം നടക്കൂല, അങ്ങനെ വല്ലതും വരും. അത്രയും സാർത്ഥതയാണ് ശരിക്കും ധൃതരാഷ്ട്ര ഈ ശ്ലോകത്തിൽ കൂടെ കാണിക്കുന്നത്. അതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ അത് തുടങ്ങണ അപ്പൊ ഇത്രയും ചിന്തിക്കുക, അത്രയും സാർത്ഥത വെച്ചിട്ട് നമുക്ക് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. അത് ഫസ്റ്റ് ശ്ലോകത്തിൽ കൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അപ്പൊ ധൃതരാഷ്ട്രൻ പറയുന്നത് അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോ ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ അത് പറഞ്ഞു. നെക്സ്റ്റ്, വ്യാസശിഷ്യനായിരുന്ന സഞ്ജയൻ വ്യാസദേവന്റെ കരുണയാൽ ധൃതരാഷ്ട്രരുടെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്റെ കുരുക്ഷേത്രത്തിലെ യുദ്ധരംഗങ്ങൾ കാണാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അപ്പൊ എന്താണ്, സഞ്ജയന് ഒരു കഴിവുണ്ട്. ആ കഴിവ് എന്ന് വെച്ച് കഴിഞ്ഞാല് വ്യാസദേവൻ കൊടുത്തിട്ടുള്ളതാണ്. വ്യാസദേവൻ കൊടുക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ യുദ്ധരംഗം എങ്ങനെയാണെന്ന് നേരിട്ട് ലൈവായിട്ട്, നമ്മളിപ്പോ TV കാണുന്ന പോലെ തന്നെ ആ ലൈവായിട്ട് കാണാനുള്ള ഒരു ഇത് ദിവ്യ ചക്ഷുസ് ശരിക്കും വ്യാസദേവൻ സഞ്ജയന് കൊടുത്തിട്ടുണ്ട്. അത് കാരണം കൊണ്ടാണ് യുദ്ധരംഗങ്ങള് ഡയറക്റ്റ് ആയിട്ട് സഞ്ജയൻ കാണുന്നത്. അത് കാരണം കൊണ്ടാണ് ചോദിക്കുന്നത്, ധൃതരാഷ്ട്രര് സഞ്ജയനോട് ചോദിക്കുന്നത്. ധർമ്മപിതാവായ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ ധർമ്മഭൂമിയായ കുരുക്ഷേത്രത്തിൽ വെച്ച് വിളനിലത്തെ കളകൾ എന്ന പോലെ ധൃതരാഷ്ട്ര പുത്രന്മാരായ ദുര്യോധനാദികളെ പൂർണ്ണമായി നശിപ്പിക്കുമെന്ന് യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാടുവാഴിക്കുമെന്ന് ഇതിന്റെ തുടക്കത്തിൽ നിന്ന് വ്യക്തമാക്കുന്നതാണ്. അപ്പൊ അത് വേറൊരു ഇതെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ധൃതരാഷ്ട്രർക്ക് വേറെ ഉള്ളിലൊരു പേടിയും കൂടിയുണ്ട്. കാരണം പുണ്യസ്ഥലത്ത് രണ്ട് കാര്യമുണ്ട്. ഒന്ന് ജയിക്കും, പിന്നെ അഥവാ മനമാറ്റം ഇല്ലെങ്കിൽ തന്നെയും ഇവര് ജയിക്കോ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഭഗവാൻ എന്ന് പറയുന്നത് ഭഗവാന്റെ കയ്യിലാണ് എല്ലാ കാര്യങ്ങളും. അപ്പൊ ഇതൊക്കെ ഒരു എല്ലാം കൂടെ ഡൗട്ടായിട്ടുള്ള ഒരു ശ്ലോകമാണിത്. അടുത്ത ശ്ലോകം സഞ്ജയം പറയാ. സഞ്ജയ ഉവാച ദൃഷ്ടോതോ പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. സഞ്ജയൻ പറഞ്ഞു, അല്ലയ രാജാവ്, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയുള്ള സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജ ആചാര്യന്റെ മുന്നിൽ വെച്ച് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇനി യുദ്ധം തുടങ്ങുന്ന ആ കാര്യങ്ങള് ശരിക്കും അപ്പൊ പറയുന്നതാണ്. സഞ്ജയൻ പറയാണ്, അല്ലയ രാജാവെ, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയിട്ടുള്ള സൈന്യത്തെ കണ്ട്. അപ്പൊ രണ്ട് സൈന്യങ്ങളുണ്ട് നമുക്കൊരു, പാണ്ഡവര സൈന്യങ്ങളുണ്ട്, അതുപോലെ തന്നെ കൗരവ സൈനികരുണ്ട്. അപ്പൊ രണ്ടുപേരും കണ്ടിട്ട് ദുര്യോധന മഹാരാജാവ് പാണ്ഡവരെ സൈന്യത്തെ കാണണം അല്ലെ, നമ്മൾ ലൈവായിട്ട്. അപ്പൊ പാണ്ഡവ സമയത്ത് കണ്ടിട്ട് ആചാര്യൻ എന്ന് പറയുമ്പോൾ ഇതിൽ ദ്രോണരാണ് അല്ലെ, ദ്രോണാചാര്യരാണ്. അപ്പൊ ആചാര്യൻ, അപ്പൊ ആ സമയത്ത് ശരിക്കും യുദ്ധം തുടങ്ങുന്നതിന് മുന്നേ യുദ്ധത്തില് ദ്രോണാചാര്യരാണ് സേനാധിപനായിട്ട് നിൽക്കുന്നത് അല്ലെ, സ്റ്റാർട്ടിങ് ചെയ്യണത് ദ്രോണാചാര്യൻ. അപ്പൊ ദ്രോണാചാര്യനെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ദ്രോണാചാര്യോട് കാര്യങ്ങൾ ദുര്യോധനൻ പറയുന്നു. അതാണ് പിന്നത്തെ ശ്ലോകങ്ങളില് വരുന്നത്. പിന്നെ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടെ പറയുമ്പോ, ജനനം മുതൽക്ക് അന്ധനായിരുന്നു ധൃതരാഷ്ട്രൻ. നിർഭാഗ്യവശാൽ അധ്യാത്മീഷന്റെ വീക്ഷണവും അദ്ദേഹത്തിനില്ല. ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം തന്റെ മക്കളും അത്ര തന്നെ അന്ധരാണെന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അപ്പൊ എന്താണ്, ധൃതരാഷ്ട്രർക്ക് കാഴ്ചയില്ല, പിന്നെ നിർഭാഗ്യവശാൽ എന്താ, ആത്മീയ വീക്ഷണവുമില്ല. അപ്പൊ ധർമ്മം എന്താണെന്ന് ധൃതരാഷ്ട്രർക്ക് അറിയില്ല. അപ്പൊ അത് തന്നെയായിരിക്കും സ്വന്തം മക്കളെ സ്ഥിതിയും അത് തന്നെയായിരിക്കും അദ്ദേഹത്തിന് അറിയാം. എനിക്കില്ലാത്ത എന്റെ മക്കൾക്കും ഉണ്ടാവില്ല, അത് തന്നെയാണ് ധൃതരാഷ്ട്രയുടെ പ്രശ്നം. അപ്പൊ ധൃതരാഷ്ട്രർക്ക് എന്താഗ്രഹം അത് തന്നെ ആയിരിക്കും മക്കൾക്കും ഉണ്ടാവുക. അത് തന്നെയാണ് ഇതിൽ പറയുന്നത്. അപ്പൊ അടുത്തത് പറയണത്, പശ്യതാം പാണ്ഡുപുത്രാണാം ആചാര്യമഹീതിം ചമും വ്യൂഢദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രൗപദ പുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പൊ ദുര്യോധനൻ ആചാര്യനാണ് ദ്രോണാചാര്യോട് പറയുന്നു, അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രനും ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ നോക്കൂ. അപ്പൊ ഇതിൽ രണ്ട് മീനിങ് ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കറിയാം, ദ്രുപദ മഹാരാജാവിന്റെ കഥ നമുക്കറിയാം. ദ്രുപദ മഹാരാജാവ് നമുക്കറിയാം, ദ്രോണരും ദ്രുപദനും തമ്മിലുള്ള വഴക്കിന്റെ കാര്യം അറിയാം. ലാസ്റ്റ് ദ്രുപദന് ശരിക്കും ദ്രോണാചാര്യർ തന്നെയാണ് ഇതൊക്കെ പഠിപ്പിക്കുന്നത്. അപ്പൊ അന്ന് പഠിപ്പിച്ചപ്പോൾ എന്താ പ്രോബ്ലം വരുന്നത്, നേരെ ഓപ്പോസിറ്റ്, അതായത് പാണ്ഡവര സൈന്യത്തിലെ സൈന്യാധിപനായിട്ടാണ് ദ്രുപദ മഹാരാജ് വരുന്നത്. അപ്പൊ ദ്രോണാചാര്യർ തെറ്റ് ഇൻഡയറക്റ്റ് ആയിട്ട് ദുര്യോധനൻ ചൂണ്ടിക്കാട്ടണം. അപ്പൊ ഇനിയും അങ്ങനത്തെ പ്രശ്നങ്ങൾ ചെയ്യരുത്, കാരണം നമ്മളെ ശത്രുവാണ് അവൻ. അപ്പൊ ഇനി അതെന്റെ ശിഷ്യനാണോ അല്ലെങ്കിൽ അങ്ങ് ചെയ്തൊരു തെറ്റിന്റെ ഫലമാണ് ഇപ്പൊ അങ്ങേരെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഇൻഡയറക്റ്റ് ആയിട്ട് അതാണ് പറയുന്നത്.
നയതന്ത്രജ്ഞനായ ദുര്യോധനൻ സൈനാധിപനും മഹാബ്രാഹ്മണനുമായ ദ്രോണാചാര്യന്റെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടേണ്ടിയിരിക്കുന്നു. കാരണം ദുര്യോധനന് ജയം. അപ്പൊ ശരിക്കും ഒരു നയതന്ത്രജ്ഞനും കൂടിയാണ് ദുര്യോധനൻ. എല്ലാവരും എങ്ങനെയും ഇത് ചെയ്ത് സെറ്റിൽ ചെയ്ത് നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് മറ്റുള്ളവരെ സംഘടിപ്പിക്കുക, നമ്മുടെ കാര്യം ജയിക്കാൻ വേണ്ടി. ശരിക്കും കർണനെ അങ്ങനെ ഒരു ട്രാപ്പിൽ പറ്റിയാണ് ശരിക്കും നമുക്കറിയാവുന്ന കഥകളാണ് അതൊക്കെ. അപ്പൊ അങ്ങനെയാണ്, അതാണ് ശരിക്കും ഒരു നയതന്ത്രജ്ഞൻ എന്ന് പറയുന്നത്. അതാണ് അത് ഒരു പ്രത്യേക രീതി, ഒരു ലോബി ഉണ്ടാക്കിയെടുക്കുക അവര്, അതാണ് പറഞ്ഞത്. അപ്പൊ പറഞ്ഞ ഇനിയും അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, കാരണം അതാണ് ഇൻഡയറക്റ്റ് ആയിട്ട് ദ്രോണാചാര്യകളെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ദ്രോണാചാര്യ യുദ്ധത്തിന് ഒരു വിട്ടുവീഴ്ചയ്ക്കും തുനിയാതെ ജാഗരൂകനായിരിക്കണമെന്ന് ഉദ്ദേശിച്ചാണ് ദുര്യോധനന്റെ ആചാര്യൻ ഈ തെറ്റ് ചൂണ്ടിക്കാട്ടിയത്. അപ്പൊ ഇനിയും അങ്ങനെ ഒരു തെറ്റ് ഉണ്ടാക്കരുത്, അതൊരു വാണിംഗ് കൊടുക്കണതാണ് ശരിക്കും ആചാര്യന്. അത് ദുര്യോധനന്റെ ഒരു ആവശ്യമാണ്. അത് പറയുന്ന രീതി ഇത്തിരി ഒരു സിംപ്ലിഫൈഡ് ആയിട്ട് വേറെ രീതിയിൽ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. നാലാമത്തെ, അത്ര സൂര്യോ മഹർഷശ്ച ഭീമാർജുന സമായുധിയുയുദ്ധാന വിരീഡശ്ച ദ്രുപദശ്ച മഹാരഥ. ഭീമാർജുനന്മാരുടെ കിട നിൽക്കുന്ന യുയായുധൻ, വിരാടൻ, ദ്രുപദന് എന്നീ വില്ലാളി വീരന്മാർ ആ സൈന്യത്തിലുണ്ട്. അപ്പൊ ശരിക്കും ആ സൈന്യത്തെ പറ്റി പറഞ്ഞു കൊടുക്കണാണ്. കാരണം അത്തരം വലിയ, അതായത് ഭീമാർജുനന്മാരോട് കിടപിടിക്കുന്ന നിൽക്കുന്ന, അപ്പൊ അവിടെയും കുറവൊന്നല്ല. നമ്മളൊക്കെ ഇപ്പൊ ശരിയാണ്, ഭീഷ്മരുണ്ട്, ദ്രോണരുണ്ട്, അതേപോലെ തന്നെ കർണരുണ്ട്, ഇവരെല്ലാവരും ഉണ്ടെങ്കിലും അപ്പുറത്തും ഇതേപോലെ തന്നെ നമ്മൾ അത്ര പറയും, നമ്മൾ ഒരു കാര്യത്തിന് ചെറുതായിട്ട് കാണണ്ട എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കണാണ്, പറയണാണത്. അപ്പുറത്തും വില്ലാളി വീരന്മാരുണ്ട് എന്ന് ശരിക്കും ദ്രോണാചാര്യരെ ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു മെസ്സേജ് കൊടുക്കണാണ് ദുര്യോധനൻ. ഓക്കെ. ദൃഷ്ടകേതു, അഞ്ചാമത്തെ ശ്ലോകം. ദൃഷ്ടകേതു ചേദിത്താനാ കാശിരാജശ്ച വീരവാൻ പുരോജിത് കുന്തിഭോജശ്ച ശൈബശ്ച നരപുംഗവ. ദൃഷ്ടകേതു, ചേകിത്താനൻ, കാശിരാജ, പുരിജിത്ത്, കുന്തിഭോജൻ, വൈശായുബൻ എന്നീ വീരന്മാരെ യോദ്ധാക്കളും അവിടെ സന്നിധരായിട്ടുണ്ട്. അവര് മാത്രമല്ല, പിന്നെയും കുറച്ച് യോദ്ധാക്കന്മാരുണ്ട്, വളരെ പ്രസിദ്ധമായിട്ടുള്ള യോദ്ധാക്കന്മാരും ഇനിയും അവിടെ ഉണ്ട് എന്ന് പറയുന്നു. അപ്പൊ പാണ്ഡവരെ സൈന്യബലത്തെ പറ്റി ദ്രോണർക്ക് ദുര്യോധനം പറഞ്ഞു കൊടുക്കണം. അപ്പൊ അവരെ നമ്മൾ അത്ര ചെറുതാക്കി കാണരുത്. അങ്ങ് ഒരു തെറ്റ് ചെയ്ത് വീണ്ടും ഇപ്പോഴവിടെ ഉള്ളത് അത്തരം ഒരുവിധം നല്ല സൈന്യം തന്നെയാണ് എന്ന് പറഞ്ഞു കൊടുക്കും. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ഇവിടെ തയ്യാറെടുക്കണം എന്നാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. അടുത്ത ശ്ലോകം. ഹരികൃഷ്ണ, ശരി ശരി, മതി. ഒരു ശ്ലോകം വെച്ചിട്ട് നമുക്ക് നിർത്താം. ഞാനിന്ന് ഇൻട്രഡക്ഷൻ കൂട്ടിയാണോണ്ടാണ് ഇത്തിരി സ്ലോ ആയിപ്പോയത്. 6. യുദ്ധമാനുശ്ച വിക്രാന്ത ഉത്തമൗജശ്ച വീരവാൻ സൗഭദ്ര ദ്രൗപദേശ്ച സർവ ഏവ മഹാരഥ. കൂടാതെ പരാക്രമിയായ യുദ്ധമാന്യ ബലവാനായ ഉത്തമൗജസ്, സുഭദ്രപുത്രൻ, ദ്രൗപദിയുടെ മക്കൾ എന്നിവരും യുദ്ധത്തിനൊരുങ്ങി നിൽക്കുകയാണ്. ഇവരെല്ലാം മഹാരഥന്മാർ തന്നെ. അപ്പൊ അത് പിന്നെ കുറെ സൈന്യന്മാരുണ്ട്, അവരും വളരെ മഹാരഥന്മാര് തന്നെയാണ് അല്ലെ. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കണ ദുര്യോധനൻ. അതായത് നമ്മളെ ഓപ്പോസിറ്റ് ടീമും അത്ര ചെറുതൊന്നല്ല, അവരും വളരെ ശക്തിമത്തായ വ്യക്തികൾ തന്നെയാണ് എന്ന് സൂചന കൊടുക്കണ ശ്ലോകങ്ങളാണ് ഇതൊക്കെ. പിന്നെ നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് നോക്കാം, കാരണം സമയത്തിരി പോയി, അല്ലെങ്കിൽ 10 മണിയാവല്ലേ. അത് കാരണം കൊണ്ട് അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഇനി ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടോ, അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയാം. ഒരു 3 മിനിറ്റും കൂടി ഉണ്ട് നമുക്ക്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാം. എന്തെങ്കിലും ചേഞ്ചസ് ചെയ്യണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. ശ്രീമുഖർ പ്രഭുജി, രേഷ്ണ, ശ്രീമുഖർ പ്രഭു മാത്രം, പ്രഭു വീഡിയോ ഓൺ ചെയ്താറുണ്ട്, ഞാൻ ചോദിച്ചാണ് വീഡിയോ ഓഫ് ചെയ്ത. പ്രഭു രേഷ്ണ, പ്രഭുവിന് എന്തെങ്കിലും ചോദിക്കാനുണ്ടാ? രേഷ്ണ, ഓക്കെ. അപ്പൊ നമുക്കിന്ന് സ്റ്റോപ്പ് ചെയ്യാം. അപ്പൊ ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം നമുക്ക്. ഹരികൃഷ്ണ പ്രഭു, കുറച്ച് സ്പീഡിനെ പറ്റി സൂരജ് പ്രഭു പറഞ്ഞേക്കുന്നു. ഓക്കെ ഓക്കെ, ഞാൻ സ്പീഡ് കുറയ്ക്കാം. ശരി, സ്പീഡ് കൂടി പോയല്ലേ. ഓക്കെ ഓക്കെ, ശരി. അത് നമുക്കൊരു ടൈം ലിമിറ്റും ഉണ്ട്, അത് കാരണം കൊണ്ടാണ്. നമുക്ക് അറിയാലോ ക്ലാസ് നമ്മള്
20 ശ്ലോക പറയുന്നത് ഒരു ദിവസം. നമ്മൾ 5 ശ്ലോകമേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഈ ദ്രൗപദിയുടെ എന്ന് പറഞ്ഞില്ലേ, അത് എന്താ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം? ദ്രൗപദിയുടെ എന്ത് പറഞ്ഞു എനിക്ക് മനസ്സിലായില്ല. ദ്രൗപദി ആരായിട്ട് വരുന്ന പറഞ്ഞ? ദ്രൗപദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയില്ല, പഞ്ചപാണ്ഡവരുടെ ഭാര്യ. പഞ്ചപാണ്ഡവരുടെ ഭാര്യ. ആ ഓക്കെ, കുരുവംശം ക്ലിയർ ആയില്ലേ? അത് അത് ജസ്റ്റ് ഒന്ന് ജനറൽ ആയിട്ടൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പഞ്ചപാണ്ഡവരുടെ ഭാര്യ ആണ്. അതിനെ പറ്റിയൊക്കെ പിന്നെ നമുക്ക് വീണ്ടും പറയേണ്ടി വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ശരിക്കും ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം ചെയ്യുന്ന സമയത്ത് ദ്രൗപദി 2 കൈ വിട്ടിട്ടാണ്, അതേ വരം ഭഗവാൻ കൊടുത്തില്ല. 2 കൈയും വിടണം. ഭഗവാന്റെ അടുത്ത് എത്തണമെങ്കിൽ ഭൗതികത 100% വിടണം. ഒക്കെ ഭഗവാന്റെ ശരണം പ്രാപിച്ചാൽ മാത്രമേ ഭഗവാൻ അവിടെ എത്തുള്ളൂ. അത് അതിന്റെ ഒരു കഥ. പിന്നെ അതിനോട് ബന്ധപ്പെട്ട് വേറെ ഇതുണ്ട്, അത് നമുക്ക് പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് പറയാം നമുക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ നിർത്തുന്നു. ഓക്കെ പ്രഭു, താങ്ക് യു. ഹരേ കൃഷ്ണ. പഞ്ചകൽപതരൂപേച്ച കൃപാസിന്ധ്യേഭ്യച്ച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്, പ്രഭുപാദിക്ക് ജയ്, ഗുരുദേവ്ക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അടുത്ത ക്ലാസ് കാണാം. ഹരേ കൃഷ്ണ. സ്ലീപ് സ്പീഡ് പ്രഭുജി പറയും ബാബു. പ്രഭുജി സൺഡേ മാത്രമല്ല എടുക്കുന്നത്? അല്ലല്ല, 3 ദിവസം ഉണ്ടാവും. 3 ദിവസം പ്ലാൻ ചെയ്തിട്ടുള്ളത് ആഴ്ചയില്. സൺഡേ, മൺഡേ, പിന്നെന്താ തേഴ്സ്ഡേ, വെനസ്ഡേ പ്രഭു. വെനസ്ഡേ. 3 ദിവസം. സൺഡേ, മൺഡേ, വെനസ്ഡേ. ടൈം എപ്പോഴാണ്? 9 മണിക്ക്. 9 മണി അല്ലേ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ 8 മണി തൊട്ട് ഈ ലെവൽ 2 തന്നെ 8 മണിക്കുണ്ട് 9 മണിക്കുണ്ട്. 2 ബാച്ച് ഉണ്ട് നമ്മളെ. അപ്പൊ 8 മണിക്ക് നിങ്ങൾ ചിലപ്പോ 9 മണിക്ക് കയറുമ്പോ ചിലപ്പോ 8 മണിയുടെ ബാച്ച് കഴിഞ്ഞിട്ടുണ്ടാവില്ല. ചിലപ്പോ ഒരു 3-5 മിനിറ്റ് അങ്ങോട്ട് ലേഗ് ആവുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾ എക്സിറ്റ് ആവണ്ട, ഔട്ട് ആവണ്ട. നിങ്ങൾ അവിടെ തന്നെ ഇരിക്കുക. 9 ചിലപ്പോൾ 9:05 ആകുമ്പോഴായിരിക്കും ഞാൻ വരാം. കാരണം മാതാജിയുടെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഈ ക്ലാസ് തന്നെയാണ് ശരിക്കും നടക്കുന്നത്. ആ ടൈം ചിലവർക്ക് 8 മണിക്കാണ് കൂടുതൽ ഇത് പറഞ്ഞ കാരണം കൊണ്ട് ആ ബാച്ച് സെപ്പറേറ്റ് ഇട്ടിട്ടുള്ളതാണ്. 9 മണിക്ക് സ്പെയർ ഉള്ളവർക്ക് 9 മണിക്ക് എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഓക്കെ. അപ്പൊ അത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറുണ്ടെങ്കിലും നിങ്ങൾ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. എക്സിറ്റ് ആവണ്ട. 8 മണിക്ക് സൺഡേ, മൺഡേ, വെനസ്ഡേ. 9 മണിക്ക് സൺഡേ, മൺഡേ, വെനസ്ഡേ. അപ്പൊ 8 മണിക്ക് പറഞ്ഞു നേരത്തെ? 8 മണി എന്ന് പറഞ്ഞ വേറെയും ബാച്ച് നടക്കുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് കയറുമ്പോ വേറെ ബാച്ച് നടക്കുമ്പോ നമുക്കൊരു സംശയം വരും. അപ്പൊ അത് നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ 9 മണിക്ക് ക്ലാസ്സിൽ കയറാം, അവിടെ ഇരിക്കുക. 9:05 ആകുമ്പോഴേക്കും ഞാൻ എന്തായാലും എത്തും, ക്ലാസ് സ്റ്റാർട്ട് ആവും. വേറെ ക്ലാസ്സുകളൊക്കെ ഇതിൽ നടക്കുന്നുണ്ട്. നമ്മൾ പല ലിങ്ക് അല്ലേ. 9 മണിക്ക് ക്ലാസ്സിൽ കയറാം. ഏത് ക്ലാസ് ഉണ്ടെങ്കിലും നിങ്ങൾ അവിടെ ഇരിക്കുക. അത്രേ ഉള്ളൂ. ഓക്കെ, താങ്ക് യു പ്രഭു. താങ്ക് യു. ഹരേ കൃഷ്ണ. ശരി, അപ്പൊ സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ. പാഞ്ചകൽപതരൂപേച്ച കൃപാസിന്ധ്യേഭ്യച്ച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്, പ്രഭുപാദിക്ക് ജയ്, ഗുരുദേവ്ക്ക് ജയ്. ഹരേ കൃഷ്ണ. നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. എല്ലാവരും ഹരേ കൃഷ്ണ. ശരി, അപ്പൊ